Praise the Lord. Thank you. Amen. Praise the Lord. I'm so delighted to be in the house of God once again. ശാന്തസുന്ദരമായ രാത്രിയിൽ ദൈവസന്നിധിയിൽ ആയിരിക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. I want to thank our dear and respected pastor for giving me the opportunity to come and minister in this great congregation. ഇന്ന് രാത്രിയിലും നിങ്ങളുടെ മധ്യത്തിൽ ദൈവത്തിന്റെ വചനവുമായി നിൽപ്പാൻ ദേവദാസൻ എനിക്ക് അനുവാദം തന്നത് ഓർത്ത് ദേവദാസനോട് നന്ദി അറിയിക്കുന്നു. So happy to have a very beautiful worship in this church and I was enjoying it. Alpam munpu nadana valare manoharamaya aaradhane orthu devathinu stotram cheyunu njan devasanathil valare santoshichu kondirunnu. I also want to thank Beryl for the time that we have spent together and have been enjoying a beautiful fellowship. Beryl ne orthu devathinu stotram cheyunu njangalku alpa samayam kootaymayil aayirpan avasaram labikkukayundayi. And I want to thank my brother Solomon for a wonderful job he did yesterday. Thank you. When I say that, I also must say it is not what you say, it is how you say it has can touch the hearts of the people. നിങ്ങൾ എന്ത് നീ പറയുന്നു എന്നുള്ളതല്ല എങ്ങനെ അത് അവതരി പറയുന്നു എന്നുള്ളതാണ് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് വചനങ്ങൾ ചെല്ലുവാനിടയാകുന്നത്. And so I must thank Solomon for standing with me with the same spirit. Thank you, Pastor. Okay, welcome. And we were singing alive, alive, alive. നമ്മൾ ദൈവസന്നിധിയിൽ വളരെ സന്തോഷിച്ചുകൊണ്ടിരുന്നു ജീവനുള്ള ദൈവത്തെ നാം ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. I said that alive is the watchword for a Christian. ജീവിച്ചിരിക്കുക അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ജീവനുള്ളവനായിരിക്കുക എന്നുള്ളത് ഒരു ക്രിസ്തീയ വ്യക്തിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. That is the difference between what the other people believe and worship and what we believe and worship. അതാണ് മറ്റ് ഇതര മതവിശ്വാസികളുടെ വിശ്വാസവും ഒരു ക്രിസ്തീയ ദൈവത്തിന്റെ വിശ്വാസവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. Our worship, our faith is based on the risen Christ Jesus Christ. നമ്മുടെ വിശ്വാസവും നമ്മുടെ ആരാധനയും ജീവിച്ചിരിക്കുന്ന കർത്താവിൽ മാത്രം അധിഷ്ഠിതമായിരിക്കുന്നു. A few years ago in Tharangambadi where the first Tamil Bible writer came to India chila varshangalukku munpu Tharangambadi enna sthalathu bible bible aadimayi ezhuthiya vyakti Tamil Nadile kadannu vannappol translator who came to Tharangambadi there was a church. അവിടെ ഒരു സഭയുണ്ടായിരുന്നു. It is not a spirit-filled church. അത് ആത്മാവിൽ നിറയപ്പെട്ട ഒരു സഭയായിരുന്നു. They are full of the word of God. വചനത്തിന്റെ വളരെ നിറവ് അവിടെ ഉണ്ടായിരുന്നു. But they were not filled with the Holy Spirit in the sense that what we believe. പക്ഷേ ദൈവാത്മാവിന്റെ നിറവ് നാം വിശ്വസിക്കുന്ന അളവിൽ ആ സഭയിൽ പ്രതിഫലിച്ചിരുന്നില്ല. But heathen person who was not a Christian, non Christian, accepted the Lord Jesus and he became very joyful in knowing about Jesus Christ. Asabeyil oru jaathiya vishwasathil ninnum krubayilekku vanna oru vyakti devasanil valare santoshikkeyum devithathan arinjappol devathe valare shaktamayi aaradhikkeyum cheyyunna oru anubhavam undayi. And whenever he thought about Jesus he would spontaneously say hallelujah. Yesuvine kurichu orkkumbol okke adheyathinte adirathil ninnum hallelujah enna shabdam valare mugiridamayi. Not only in the church but wherever he thought about it. Sabakkullil mathramalla vera evadekke than aayirikkum അവിടെയൊക്കെ ക്രിസ്തുവിനെ കുറിച്ചുള്ള തന്റെ ഹൃദയത്തിൽ വരുമ്പോൾ താൻ ദൈവത്തെ സ്തുതിക്കുക പതിവായിരുന്നു. അദ്ദേഹം അപ്പോഴും ദൈവത്തിന് സ്തോത്രം ചെയ്യുമായിരുന്നു. And one day the bishop of that particular church was going to visit the church. Aa sabayil adha stalam sabay ulpattu nilkunna groupinte meladhyakshan visudiyana sandarbham undayi. The pastor as well as the board members invited him and talked to him. Aa pastorum aa board membersum ee vyaktiye munpilekku vilichu adheyathodu samsarikkan aagrahichu. For us brother it is okay for you to say hallelujah in this church but we are here. Aa adheyathodu ingane paranju sahodara ee sabayil ningal devathe hallelujah paranju സ്തുതിക്കുന്നത് ഞങ്ങൾക്ക് കുഴപ്പമില്ലാത്ത കാര്യമാണ് കാരണം ഞങ്ങൾ ഈ സഭയിലുള്ള ആളുകളാണ്. But when the bishop comes, പക്ഷേ മേലധ്യക്ഷൻ കടന്നു വരുമ്പോൾ I want you to be very careful until he finishes the message and leaves. Please do not get
excited and do not shout hallelujah. അദ്ദേഹത്തിന്റെ ശുശ്രൂഷ തീരുന്ന സമയം വരെ ദയവായി ഒരു ഹല്ലേലൂയ പോലും പറയരുത്. വളരെ calm ആയിരിക്കണമെന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. You do not have shoes, we are going to get shoes for you. നിനക്ക് ഒരു ഷൂ ഇല്ലാത്തതിനാൽ ഞങ്ങൾ നിനക്ക് ഒരു ഷൂ വാങ്ങിച്ചു തരാൻ അതിനുവേണ്ടി തയ്യാറാണ്. Your clothes are not very good, we are going to supply you with good quality clothes. നീ ധരിച്ചിരിക്കുന്ന വസ്ത്രം വളരെ നല്ല വസ്ത്രമല്ല, നിനക്ക് ഞങ്ങൾ വളരെ നല്ല വസ്ത്രങ്ങൾ വാങ്ങി തരും. We will try to help as much as possible your family. ഞാൻ നിങ്ങളുടെ ഫാമിലിയെ വളരെ ആ കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ സന്നദ്ധരാണെന്ന് അദ്ദേഹം. So he said, yes sir, I will be quiet. അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു, yes, അദ്ദേഹം വരുമ്പോൾ ഞാൻ വളരെ നിശബ്ദനായിരിക്കും. Sunday morning the bishop came. ആ ഞായറാഴ്ച ദിവസം രാവിലെ അദ്ദേഹം ബിഷപ്പ് കടന്നു വന്നപ്പോൾ ആ സൺഡേ സർവീസ് നടന്നുകൊണ്ടിരുന്ന സോങ്സ് വർ ഗോയിങ് ഓൺ. വളരെ മനോഹരമായ ഗാനങ്ങൾ അവിടെ ആലപിച്ചുകൊണ്ടിരുന്നു. The bishop stood up to speak. ആ ബിഷപ്പ് ദൈവസന്നിധിയിൽ ദൈവവചനം സംസാരിക്കാൻ എഴുന്നേറ്റു. As the bishop was speaking. ആ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് his heart was began to burn. ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ കത്തലുണ്ടായി. My goodness, what a beautiful message that he is giving. എത്ര ശക്തമായ വചനമാണ് എന്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. We have not known this beautiful truth all these lives. ഞാൻ ഇത്രയും നാളും എന്റെ ജീവിതത്തിൽ അറിഞ്ഞിട്ടില്ലാത്ത ദൈവവചനത്തിന്റെ ശക്തമായ മർമ്മങ്ങൾ എനിക്ക് വെളിപ്പെട്ടു വന്നിരിക്കുന്നു. He was unable to sit on this seat. അദ്ദേഹത്തിന് അവിടെ വളരെ നിശബ്ദമായിരിക്കാൻ കഴിഞ്ഞില്ല. No, he was unable to sit quietly in his seat. അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് ഇരിക്കുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എച്ചിൽ ഇരുന്നുകൊണ്ട് എപ്പോഴാണ് എഴുന്നേക്കാൻ സാധിക്കുന്നത് എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നു. He was right there sitting at the corner of the bench when I can stand and say praise the Lord. And all of a sudden bishop said, ബിഷപ്പ് ഇങ്ങനെ Do you know the Lord that had been buried for 3 days? നിങ്ങൾക്ക് അറിയാമോ ക്രിസ്താവ് മൂന്ന് ദിവസം അടക്കപ്പെട്ടിരുന്നു. ഒരു ദിവസം Jesus rose from the dead. ഒരു ദിവസം കല്ലുരുണ്ട് മാറി യേശു അടക്കപ്പെട്ട കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്ന് അറിയാമോ? You know what this person did? ആ കൂട്ടത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് He stood in the middle of the people. എനിക്ക് ചെരുപ്പും വേണ്ട, I don't need any shoes. വസ്ത്രവും വേണ്ട, I don't need any clothes. നിങ്ങൾ പറഞ്ഞത് ഒന്നും തന്നെ എനിക്ക് വേണ്ട. Anything that you have promised to me. The only one thing that I wanted to do this evening is to praise the Lord Almighty. ക്രിസ്തുവിന്റെ ജീവിതത്തെ ഒരിക്കലും സന്തോഷിക്കുവാൻ കഴിയുന്നതല്ല. കഴിയുന്നില്ല എങ്കിൽ if we cannot joy in the presence of the Lord, I want to tell you our Christian life would be in vain. നമ്മുടെ ക്രിസ്തീയ ജീവിതം വളരെ നഷ്ടത്തിലാണ്. It's really in vain. Hallelujah. Amen. Why am I saying that? ഞാൻ എന്താണ് ഇത് പറയുന്നത്? I have been born and brought up as a non-Christian. ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ജീവിതത്തിലായിരുന്നു. ഞാൻ ക്രിസ്തീയ ജീവിതം ക്രിസ്ത്യാനിയെ ഞാൻ വെറുത്തിരുന്നു. That is why all the more I am joyful to be a Christian. അതുകൊണ്ടാണ് ഞാൻ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ വളരെ വളരെ അധികം ദൈവസന്നിധിയിൽ സന്തോഷിക്കുന്നത്. Hallelujah. I thank God for all his goodness. ദൈവത്തിന്റെ എല്ലാ നന്മകളെയും ഓർത്താ ഞാൻ ദൈവത്തിനെ സ്തോത്രം ചെയ്യുന്നു. This evening that I am going to speak to you from the word of God 3 things. ദൈവവചനത്തിൽ നിന്ന് മൂന്ന് ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ കർത്താവിൽ ഇന്ന് രാത്രി ഞാൻ ശരണപ്പെടുന്നു. About 20 years ago I was walking on the roads of Ayanavaram in Chennai. തമിഴ്നാട്ടിലെ ഒരു തെരുവിലൂടെ 20 വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസം ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് there was a man sitting in the middle of the road talking to himself and shouting. ആ റോഡിന്റെ നടുക്ക് ഇരുന്നുകൊണ്ട് ഒരു വ്യക്തി തന്നോട് തന്നെ സംസാരിക്കുന്നതും ഷൗട്ട് ചെയ്യുന്നതുമായി ഞാൻ കാണുകയുണ്ടായി. A group of people surrounding him. അദ്ദേഹത്തിന് ചുറ്റും ഒരു കൂട്ടം ആളുകൾ കൂടിയിട്ടുണ്ട്. And he was just talking to himself. അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. And then he looked at the group of people. അദ്ദേഹം അതിനുശേഷം കടന്നു കൂടിയിരിക്കുന്ന ഈ ജനത്തെ നോക്കി, ഇതെന്താ നിങ്ങൾ എല്ലാവരും പൈത്യക്കാരനെ നോക്കുന്നത് പോലെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? Why are you standing around and looking at me like a madman? Well, he was mentally retarded or whatever. ഈ വ്യക്തി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി മാനസികമായി തകരാറുള്ള വ്യക്തിയായിരുന്നു. So he had come out of the mental hospital, he escaped from there. അദ്ദേഹം മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ട് കടന്നു വന്ന വ്യക്തിയാണ്. And so he was sitting there and talking to himself. അദ്ദേഹം ആ റോഡിന്റെ നടുക്കിരുന്ന് അദ്ദേഹത്തോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. And he was the one who is crazy, but he was telling everyone else was crazy. അദ്ദേഹം crazy ആയിരിക്കുന്ന സമയത്ത് മറ്റുള്ളവരെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് crazy ആയി.
കൊണ്ടിരിക്കുന്നത്. And as I was reading the scriptures, ഞാൻ ദൈവവചനം വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് something really touched me very beautifully. എന്റെ ഹൃദയത്തെ ഒരു കാര്യം വളരെ ശക്തമായി സ്പർശിക്കുകയുണ്ടായി. That was speaking to yourself. അദ്ദേഹം അതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളോട് തന്നെ സംസാരിക്കുവാൻ നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ള കാര്യമാണ്. When I remembered that man, ഞാൻ ആ വ്യക്തിയെ കുറിച്ച് ഓർത്തപ്പോൾ, then I also remembered that each one of us, everyone talks to ourselves. ഞാൻ നമ്മളെ തന്നെ കുറിച്ചും ഞാൻ ചിന്തിക്കുന്ന ഒരു സമയം ഞാൻ എടുത്തു. നമ്മളോട് തന്നെ നാം സംസാരിക്കുന്ന ചില സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ. There is not a single person who does not talk to himself. തന്നോട് തന്നെ സംസാരിക്കാത്തതായ ഒരു വ്യക്തിയും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. ഇവിടെ തന്നെ ഇരിക്കുന്ന എല്ലാവരും കൂടെ, all of you sitting here this evening, ഏതാണ്ട് ചില കാര്യങ്ങൾ ഇപ്പോൾ തമ്മിൽ തന്നെ തമ്മിൽ even at this moment also you are talking to yourself in your mind. Maybe you might even think like this, ningalude hrudayathil oru paksha ningal ingane chindikkunnu, ayyo raathri ithra samayam aayallo, oh the night is getting so far till now, raathri ethra samayam aagumo idhe pol theerum, when did this gonna end? You are not talking to somebody else, you are ningala mattullavarodalla samsarikkunnu, you are talking to yourself, you are talking ninde manasil nee ninnodu thana samsarikkunnu. In the scriptures I see three people who are talking to themselves. Vayo vadanathil moonu vyaktigal തങ്ങളോട് തന്നെ സംസാരിച്ചത് ഞാൻ കാണുകയുണ്ടായി. I'm going to bring those words to you this evening. അതാണ് ഇന്ന് രാത്രി നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ക്ഷണിക്കപ്പെടുന്നത്. I know Kerala Pentecostal churches are very knowledgeable people. കേരള പെന്തക്കോസ്തുകാർ ദൈവവചന സംബന്ധമായി വളരെ പരിജ്ഞാനമുള്ളവരാണ്. എവിടെ വെച്ച് നോക്കിയാലും ശരി, കേരളത്തിൽ നിന്ന് വന്നവർക്ക് വചന ജ്ഞാനം ഒരുപാട് ശരിക്കുണ്ട്. Wherever you go, if you see a Kerala Pentecostal, they know the word very well. So sometimes I even feel inadequate to speak among the people. ചില സമയത്ത് ഞാൻ പലപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ പര്യാപ്തനാണോ എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. But on the other hand, മറുവശത്ത് every word of God is powerful. ദൈവത്തിന്റെ എല്ലാ വചനവും വളരെ ശക്തമാണ്. അവൻ ഒരു വാക്യം പോലും വെറുതെ അയക്കത്തില്ല. He will not send any word out in vain. He understands what kind of a people, what they need. ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന നിനക്ക് ഏത് വചനമാണ് ആവശ്യമെന്ന് എന്റെ ദൈവത്തിന് നന്നായിട്ട് അറിയാം. ഇല്ലാത്തത് ഒന്നും അവൻ അയക്കത്തില്ല. He will not send up any word in vain to you tonight. അതുപോലെ അവൻ പറയുന്ന വാചകങ്ങൾ ഒന്നും void ആയിട്ട് തിരിച്ചു പോകത്തുമില്ല. None of his word will come back void because it is the truth and in power. Whatever reason the word of God was sent, it shall accomplish the reason for which the word was sent. ഏ ഉദ്ദേശത്തോടെ ദൈവവചനം നിന്റെ അടുത്തേക്ക് കടന്നു വരുന്നോ അതിന്റെ ഉദ്ദേശം പൂർത്തിയാകാൻ അത് മടങ്ങി വരികയില്ല. So when I began to read the scriptures, ഞാൻ ദൈവവചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ, I wondered once again, Lord, is this the message the tabernacle, IPC tabernacle, or the people who come would need tonight? ദൈവവചനം ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവസ്ഥനയിൽ ഒരിക്കൽ കൂടെ ഞാൻ ചോദിച്ചു, ദൈവമേ ഈ സന്ദേശമാണോ IPC tabernacle സഭയിൽ ഇന്ന് രാത്രി ഞാൻ സംസാരിക്കുന്നത്? Every time I prepare a message, ഞാൻ ദൈവവചനം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, then I ask him, ഞാൻ ദൈവത്തോട് ചോദിച്ചു, Lord, is this what you want the people to hear? ഇതാണോ ദൈവവചനം ഇന്ന് രാത്രി ശ്രദ്ധിക്കുവാൻ നീ ആഗ്രഹിക്കുന്നത്? I always found the confirmation from God through something, and I will know that it is the message for the time. ദൈവം എനിക്ക് ഒരു പ്രത്യേക സംഗതിയിലൂടെ ഉറപ്പ് തരികയുണ്ടായി, ഇത് ദൈവത്തിന്റെ വചനത്തിന് സംസാരിക്കാനുള്ള സമയമാണെന്ന് എനിക്ക് മനസ്സിലായി. So I want to read the first portion to you today. ഇന്ന് രാത്രി ഒന്നാമത്തെ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ക്ഷണിക്കപ്പെടുന്നു. We read it in the book of St. Luke, chapter 12, verses 16 to 23. Lucas in the suvisesham 12th adhyayam 16 mudal 23 vareyulla vakyangalil nam adu vaikkunnu. Here Jesus speaks about a parable. Ivide Yesu oru upama janathodu parayukayanu. And this is what he told this disciples. ഇതാണ് യേശു തന്റെ ശിഷ്യന്മാരോട് പറയുന്നത്. The ground of a certain rich man brought forth plentifully. ഒരു ധനവാനായ മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു. And he thought within himself, അദ്ദേഹം തന്നോട് തന്നെ ഉള്ളിൽ ചിന്തിച്ച ഒരു ഭാഗം, ഇതുവരെയും ഇങ്ങനെ ഒരു വിളിച്ചൽ ഉണ്ടായിട്ടില്ല. I have never received a big harvest in my life. God has blessed me so good. I've been blessed so beautifully. ദൈവം എന്നെ വളരെ മനോഹരമായി അനുഗ്രഹിച്ചിരിക്കുന്നു. And so when he saw the kind of a harvest that he received, അവൻ അദ്ദേഹത്തിന് ലഭിച്ച ആ ഹാർവസ്റ്റിൽ വളരെ സ്റ്റണ്ടായിട്ട് നിൽക്കുകയാണ്. This is what he said within himself. അദ്ദേഹം അവന്റെ ഉള്ളിൽ ഇങ്ങനെ തന്നെ സംസാരിക്കുകയായിരുന്നു. Within himself, അവന്റെ ഉള്ളിൽ ഇങ്ങനെ ചിന്തിച്ചു. He spoke to him within himself. അവനോട് തന്നെ അവൻ സംസാരിച്ചു.
What shall I do? എന്താണ് ഞാൻ ചെയ്യുക? I have no room where to bestow my fruits. ഓ എനിക്ക് ഈ ഹാർവസ്റ്റ് എല്ലാം ഇവിടെ കീപ്പ് ചെയ്യാനായിട്ട് റൂമില്ല. And then he said within himself, അതിനുശേഷം അവൻ തന്നോട് തന്നെ ഇങ്ങനെ പറയുകയാണ്, This will I do. ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. I will pull down my old bonds. ഞാൻ എന്റെ പഴയ കളപ്പുര പൊളിക്കാൻ പോവുകയാണ്. And I will build a greater bond. ഞാൻ അതിനേക്കാൾ വലിയൊരു കളപ്പുര പുതുക്കാൻ പോകുന്നു. And there will I bestow all my fruits and my goods. അവിടെ ഞാൻ എനിക്ക് ലഭിച്ചേക്കായി ഇതേ ഈ ഹാർവസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവെക്കുകയാണ്. ഞാൻ ഒരുപാട് ചേർത്തതൊക്കെയും അവിടെ കൊണ്ടുവെക്കും. Whatever I earn this year so far, I will keep it in that new bond. And then he said, അതിനുശേഷം ഇങ്ങനെ പറഞ്ഞു, I will say to my ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ പറയും, സോൾ ഹലോ എന്റെ ആത്മാവേ, നൗ ഹാസ് മച്ച് ഗൂഡ്സ് ലെയ്ഡ് അപ്പ് ഫോർ മെനി ഇയേഴ്സ്, നീ അനേക വർഷങ്ങളിലേക്കുള്ളത് കൂട്ടിവെച്ചു കഴിഞ്ഞു, ടേക്ക് ദൈൻ ഈസ് ഈറ്റ് ഡ്രിങ്ക് ആൻഡ് ബി മെറി, കഴിക്കുക കുടിക്കുക ആനന്ദിക്കുക, ജീവിതം ഇന്ന് കൊണ്ട് തീരുകയല്ലോ. ഈ മനുഷ്യൻ തന്നോട് തന്നെ സംസാരിക്കുകയാണ്. അവൻ അവനോട് തന്നെ സംസാരിക്കാൻ ആരംഭിച്ചു. ആത്മാവേ നിനക്ക് നല്ലൊരു വിളച്ചൽ കിട്ടിയിട്ടുണ്ട്. ഓ മൈ സോൾ യു ഗോട്ട് എ ബിഗ് ഹാർവസ്റ്റ് ദിസ് ഇയർ ആൻഡ് ഐ എം ഗോയിങ് ടു പുട്ട് ദം ഇൻ എ ഗ്രേറ്റർ ബോണ്ട്. ഞാൻ അത് വലിയൊരു കളപ്പുരയിൽ കൂട്ടിവെക്കാൻ പോവുകയാണ്. ഐ എം ഗോയിങ് ടു സ്പീക്ക് ടു മൈ ഓൺ സോൾ. ഞാൻ അതിനുശേഷം എന്നോട് തന്നെ പറയുന്നു, എന്റെ ആത്മാവേ, ഓ മൈ സോൾ, നിനക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക ഞാൻ ചേർത്ത് വച്ചിരിക്കുന്നു. You have accumulated for many years to eat and you have enough to survive. ആശ്വസിക്കാം. ഓ യു ബി ഹാപ്പി. തിന്നുക, ഈറ്റ്, കുടിക്കുക, ഓ ഡ്രിങ്ക്, ആനന്ദിക്കുക. ഹാപ്പി ബി മെറി. ഐ ലവ് ടു റീഡ് ബട്ട് വേഴ്സസ് ഇൻ മലയാളം. ഞാൻ ഈ വാക്യങ്ങൾ മലയാളത്തിൽ വായിക്കാൻ വളരെ സന്തോഷിക്കുന്നു. മേബി ഐ ആം നോട്ട് വെരി ഫ്ലൂവന്റ് ഇൻ മലയാളം. ഞാൻ മലയാളത്തിൽ വളരെ ഫ്ലൂവന്റ് അല്ലെങ്കിലും ബട്ട് അത് വായിക്കുമ്പോൾ തന്നെ എനിക്ക് ഒരു സന്തോഷം ഉണ്ടാകുന്നു. ഓ വെൻ ഐ റീഡ് ഇറ്റ് ഇൻ മലയാളം, ഐ ആം റിയലി വെരി റിജോയ്സിംഗ്. ഹല്ലേലൂയ. ഐ ആം നോട്ട് ബോൺ മലയാളി. ഞാൻ മലയാളിയല്ല. ഞാൻ മലയാളിയായിട്ട് ജനിച്ചതല്ല. മലയാളി. എനിക്ക് തമിഴ് മലയാളം അറിയാൻ പാടില്ലായിരുന്നു. ഐ ഡോണ്ട് നോ മലയാളം വെരി വെൽ. ഐ തിങ്ക് ഐ വോണ്ട് ടു സേ എ ഫ്യൂ വേർഡ്സ് അബൌട്ട് മീ ബിഫോർ ഗെറ്റിംഗ് ഇൻ ടു ഇറ്റ്. പലരും പോകുന്നിടത്തെല്ലാം ദേ ആസ്ക് മീ ടു ക്വസ്റ്റ്യൻസ്. വെനെവർ ഐ ഗോ, സോ മെനി പീപ്പിൾ ആസ്ക് മീ ടു ക്വസ്റ്റ്യൻസ്. വൈ ആൻഡ് ഹൗ ഡിഡ് യു ഗെറ്റ് ദ നെയിം പ്രതാപ് സിംഗ്? എങ്ങനെയാണ് നിനക്ക് പ്രതാപ് സിംഗ് എന്നുള്ള പേര് ലഭിച്ചത്? സെക്കൻഡ്ലി, ഹൗ ആർ യു ഏബിൾ ടു സ്പീക്ക് മലയാളം? ആർ യു എ മലയാളി? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് മലയാളം സംസാരിക്കുന്നത്? മലയാളിയാണോ? പ്രതാപ് സിംഗ് എന്നുള്ള പേര് കിട്ടിയത് ഇപ്രകാരമാണ്. ദിസ് ഇസ് ഹൗ ഐ ഗെറ്റ് ദ നെയിം പ്രതാപ് സിംഗ്. മൈ അങ്കിൾ വാസ് ഇൻ ദി ആർമി. എന്റെ അങ്കിൾ ആർമിയിലായിരുന്നു. During the Second World War, he had a roommate called Pratap Singh. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അദ്ദേഹത്തിന് റൂംമേറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പ്രതാപ് സിംഗ് എന്നായിരുന്നു. He was killed in action on the day I was born. ഞാൻ ജനിച്ച ദിവസം ഈ എന്റെ അങ്കിളിന്റെ സുഹൃത്തായ പ്രതാപ് സിംഗ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. So my uncle asked my father to give me that name. എന്റെ അങ്കിള് എന്റെ ഫാദറിനോട് പറഞ്ഞു, എന്റെ സുഹൃത്തായ പ്രതാപ് സിംഗിന്റെ നെയിം ഇദ്ദേഹത്തിന് നൽകണം. So I got the name Pratap Singh like that. അങ്ങനെയാണ് എനിക്ക് ആ പേര് ലഭിച്ചത്. But later on I read the history of Pratap Singh in history, historical books. ഹിസ്റ്ററിയുടെ ബുക്കിൽ ഞാൻ പിന്നീട് പഴയ ചില കാലങ്ങൾക്ക് ശേഷം പ്രതാപ് സിംഗിന്റെ ചരിത്രം വായിക്കുകയുണ്ടായി. രാണ പ്രതാപ് സിംഗ്, പ്രതാപ് സിംഗ് കൈറോൺ, and it was a royal name. അതൊരു രാജകീയ നെയിം ആയിരുന്നു. So I really liked it. ഞാൻ അത് വളരെയധികം സന്തോഷിച്ചു. But my friends never thought that I was a Pratap Singh. എന്റെ കൂട്ടുകാർ ഒരിക്കലും ചിന്തിച്ചില്ല ഞാൻ ഒരു പ്രതാപ് സിംഗ് ആണ്. കാരണം അവർ എന്നെ പരിതാപ് സിംഗ് എന്നായിരിക്കും വിളിക്കുന്നത്. So അങ്ങനെയാണ് ഞാൻ അറിയപ്പെട്ടത്. This is how I came known. But when I got saved, ദൈവം എന്നെ രക്ഷിച്ചപ്പോൾ, the pastor at the baptistry asked me if he wanted my name to be changed. ഞാൻ രക്ഷിക്കപ്പെട്ട സമയത്ത് ദൈവദാസൻ എന്നോട് ചോദിച്ചു, നിന്റെ പേര് ചേഞ്ച് ചെയ്യാൻ നിനക്ക് താല്പര്യമുണ്ടോ? I said no. ഞാൻ പറഞ്ഞില്ല, എനിക്ക് താല്പര്യമില്ല. പ്രതാപ് സിംഗ് എന്നുള്ള പേർ ഉള്ളതുകൊണ്ട് ചിലപ്പോ അത് കഷ്ടമായിട്ടുണ്ട്, പലപ്പോഴും അത് നന്മയായിട്ടുണ്ട്. Sometimes the Pratap Singh names comes with goodness and sometimes it comes along with sadness. Because North India എല്ലാം ചെല്ലുമ്പോൾ അത് ആരാ പ്രതാപ് സിംഗ്, ഞാനൊന്ന് പോയി കാണട്ടെ എന്ന് വിചാരിച്ചു വരും. Whenever I go to North India, people come and see that who is this Pratap Singh. But when they leave with Jesus. പക്ഷേ whenever they leave from that place, അവർ യേശുവുമായിട്ടാണ് മടങ്ങുന്നത്. So ദൈവം ഒരു ഉദ്ദേശമില്ലാതെ യാതൊന്നും നമുക്ക് തരുന്നില്ല. God will not give you anything without any purpose. Even your names was
decided by God, not your parents. ദൈവമാണ് നിന്റെ പേര് പോലും ഡിസൈൻ ചെയ്തത് നിന്റെ മാതാപിതാക്കളല്ല. Hallelujah. Hallelujah. I don't want to waste my time. നിന്റെ സമയം നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. Because these are several questions people ask. ഇതെന്നോട് അനേക ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമായതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. Then how do you speak Malayalam? എങ്ങനെയാണ് നീ മലയാളം സംസാരിക്കുന്നത്? ഞാൻ മലയാളം പഠിച്ചു, എനിക്ക് മലയാളം പഠിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്റെ ബൈബിൾ സ്കൂൾ പഠനത്തിന് ശേഷം, തമിഴ്നാട്ടിലെ പഠനത്തിന് ശേഷം, Church of God was dividing the organization into four areas. Church of God and the organization naal area ayittu divide cheyayirun. Kerala, Tamil Nadu, Andhra, Northern region. Kerala, Tamil Nadu, Andhra and Vadakkan Bharatham. I had my training with Pastor KK Kurula, great man of God. KK Kurula enna devadasanumayana ende training enikku labhichathu. Then they took me to Mulakkad to give me training over the official work of Tamil Nadu. Adin shesham Tamil Nadu devathinte vela cheyan avashyamaya training inai enne Mulakkad. But one of the pastors of the nearby churches passed away. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അടുത്ത സഭയിലെ ഒരു പാസ്റ്റർ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. I was to be there only for 6 months. ഞാൻ 6 മാസത്തേക്കാണ് അവിടെ മുളക്കുകയില്ല. ഈ സംഭവം നടന്നത് 3 മാസം കഴിഞ്ഞാണ്. After 3 months this pastor went to be with the Lord. And so they asked me to go take care of the church. അവരെന്നോട് അതിനുശേഷമായി ആ സഭയെ നയിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. When I was there I was speaking in Tamil and English. ഞാൻ ആ സഭയിൽ തമിഴിലും ഇംഗ്ലീഷിലുമായി ചില ആളുകൾ ശുശ്രൂഷിച്ചു. And the person in the charge of secretary was translating for me. അവിടെ സഭയിലെ സെക്രട്ടറി ആണ് എനിക്ക് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. One day he had to go away from the place. അദ്ദേഹത്തിന് ആ സഭയിൽ നിന്ന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. That's on Sunday I spoke in Tamil, Malayalam, English. ഒരു മണിപ്രവാളത്തിൽ സംസാരിച്ചു. ആ സന്ധ്യയിൽ ഞാൻ ദൈവത്തിന് സംസാരിച്ചത് തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ടാണ്. പല there was lot of mistakes too. അനേക തെറ്റുകൾ. But the church said to me, സഭ ഇങ്ങനെ എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഇത്രയും പറയാമെങ്കിൽ ഇനി നിങ്ങൾക്ക് ട്രാൻസ്ലേഷൻ ആവശ്യമില്ല. സഭ പറഞ്ഞു, I don't need any translation anymore if you can speak this word. And so I was continuing. So ഞാൻ അവിടെ തുടർന്നു കൊണ്ടിരുന്നു. ഒരു ദിവസം ഒരു അമ്മച്ചി എന്റെ കയ്യിൽ ഒരു പ്രേയർ റിക്വസ്റ്റ് തന്നു. One day one amma gave me a prayer request in my hand. ഇപ്പൊ തന്നെ നിങ്ങൾ എല്ലാം തമ്മിൽ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. Now you guys are talking to each other. ഇത് കേൾക്കാനാണോ ഞാൻ ഇവിടെ വന്നത്? This is why we are here tonight. But this is a part of my testimony as well. ഇതെന്റെ അനുഭവ സാക്ഷ്യത്തിന്റെ ഒരു ഭാഗമാണ്. So അമ്മച്ചി ആ പ്രാർത്ഥനയ്ക്ക് ആ റിക്വസ്റ്റിന്റെ കയ്യിൽ തന്നപ്പോൾ, when the samachi gave me this prayer request in my hand, അത് തുറന്നു നോക്കിയപ്പോൾ അത് മലയാളത്തിലായിരുന്നു. When I opened it, it was written in Malayalam. അതുകൊണ്ട് ഞാൻ സെക്രട്ടറി കൈ കൊടുത്ത് വായിക്കാൻ പറഞ്ഞു. I gave it to the secretary and asked him to read it. സർവീസ് കഴിഞ്ഞ ഉടനെ അമ്മച്ചി എന്റെ അടുത്ത് ഓടി വന്നു. After service this amachi rushed to me and she told me, ഇങ്ങനെ എന്നോട് പറഞ്ഞു, മോനെ ഇത് മോൻ മാത്രം അറിയാൻ വേണ്ടി എഴുതി കൊടുത്തതാ. ഈ സഭ മുഴുവൻ അത് വായിച്ച് കേൾപ്പിച്ചല്ലോ. Pastor, I wrote this just for you to know. You just read it all in the church and everybody heard. She was embarrassed and I was embarrassed. So I decided that I'm going to learn Malayalam. ആ ഒരു സംഭവത്തിന് ശേഷം മലയാളം നന്നായി പഠിക്കുവാൻ ഞാൻ തീരുമാനിച്ചു. So I bought a book in English to Malayalam and Malayalam to English. I bought Manorama and I began to read the Bible and little by little I began to read. മലയാളവും ഇംഗ്ലീഷും കൂടെ കണക്ട് ചെയ്യുന്ന ബുക്കുകൾ ഞാൻ വായിച്ചു, മലയാള മനോരമ വായിച്ചു, അങ്ങനെ ബൈബിൾ വായിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ചെറുതായി ചെറുതായി ഞാൻ മലയാളം സംസാരിക്കാൻ. But again I want to say, ഞാൻ പിന്നെ നിങ്ങളോട്, whatever God does has a plan behind it. ദൈവം ചെയ്യുന്നതിനെല്ലാം ഒരു പദ്ധതിയുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. കാരണം after 17 years, ആ 17 വർഷത്തിന് ശേഷം, after being in Kerala and after 17 years, കേരളത്തിൽ നിന്ന് വിട്ടതിന് 17 വർഷത്തിന് ശേഷം, in Chennai they asked me to start a Malayalam church. ചെന്നൈയിൽ ഒരു മലയാളം ചർച്ച് തുടങ്ങുവാൻ എനിക്ക് ഒരു ക്ഷണം ഉണ്ടായി. And I tried to get a pastor from Kerala to come and minister in the Malayalam church. കേരളത്തിൽ നിന്നും ഒരു പാസ്റ്ററെ ചെന്നൈയിൽ കൊണ്ടുവന്ന് ആ സഭയിൽ ശുശ്രൂഷിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. But the last minute, the day that we were going to begin the church, he wrote me and told me that he was not willing to come to Chennai. ആ സഭ തുടങ്ങുന്ന പ്രത്യേക ദിവസത്തിൽ അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് കടന്നു വരാനായിട്ട് സാധ്യമല്ല. ആ സംഭവം അറിയാവുന്ന പലർ ഇവിടെ ഉണ്ട് ചർച്ചിൽ. Many of you may know this. There are people here who are new. This incident. ഈ സഭയിൽ ആ സംഭവം അറിയാവുന്ന അനേക ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. ലവ്ലിയെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ലവ്ലി ഉണ്ടോ? Yeah, praise the Lord. ലവ്ലിയുടെ ഫാദർ ആണ് ഞങ്ങളുടെ തമിഴ് ചർച്ചിന്റെ മൂപ്പനായിരുന്നത്. Lovely's father was the elder in our Tamil church. It was at that time I started this Malayalam church. Aa samayathana njan ee Malayalam sabha aarambichu. So when I was there, njan avade aayirunnu. And the other pastor did not come. Aa matthu devadasane kadannu varanoda saadhyam illa. So I said, I don't care.
man if he did not come? ഞാൻ പറഞ്ഞു അദ്ദേഹം കടന്നു വരുന്നോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് പ്രശ്നമല്ല. I'm going to speak in മലയാളം. ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നു. സോ മലയാളത്തിൽ പ്രസംഗിച്ചു. I preached in മലയാളം on that day. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിശ്വാസികൾ പറഞ്ഞു. When I preached in മലയാളം on that Sunday. പാസ്റ്റർ ഇത്രയും മലയാളം പറയാമെങ്കിൽ ഞങ്ങൾക്ക് ഒരാളെ അവിടെ നിന്ന് വേണ്ട പാസ്റ്റർ തന്നെ മതി. Pastor, we don't need a pastor from Kerala. You can continue here in the service. So we started one church at ICF and one church at Ernavu. ICF. ICF. I was able to start two Malayalam congregations. How was I able to do that? ഞാൻ എന്റെ കഴിവുകൊണ്ടല്ല ചെയ്തത് എങ്ങനെയാണ് എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞത് പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എനിക്ക് പരിശീലനം ദൈവം എന്തെല്ലാം നിന്റെ ജീവിതത്തിൽ ചെയ്യും how long ago he does it എത്ര വർഷങ്ങൾക്ക് മുൻപ് ഇത് ചെയ്തു I want to tell you this church everybody ഇന്ന് രാത്രി നിങ്ങളോട് എല്ലാവരോടും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു whatever has happened in your life നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു god has a purpose for your life ദൈവത്തിന് നിന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട് ഉദ്ദേശമില്ലാതെ യാതൊന്നും ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യുന്നില്ല god will never do anything without a purpose in your life it may be a difficult time നിന്റെ ജീവിതത്തിലെ ഒരു കഠിനമായ സമയമായിരിക്കും it may be a persecution നിന്റെ ജീവിതത്തിലെ വേദനയുടെ സമയമായിരിക്കും it may be a sickness നിന്റെ രോഗത്തിന്റെ സമയമായിരിക്കും it may be anything that might happen നിന്റെ ജീവിതത്തിൽ നീ കടന്നുപോകുന്ന ഏത് സാഹചര്യമായാലും it does not happen without the knowledge of god അത് ദൈവത്തിന്റെ അറിവോടെ അല്ല സംഭവിക്കുന്നത് എന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം what has happened in your life എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു there is a purpose ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട് so what has happened here in this place എന്താണ് ഈ സംഭവത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് this man is saying ഈ വ്യക്തി തന്നോട് തന്നെ പറയുന്നു take dynies നിന്റെ ജീവിതത്തിൽ നിനക്ക് നാല് കാര്യങ്ങൾ ചെയ്യുക do four things നാല് കാര്യങ്ങൾ ചെയ്യുക this is what he says ഇതാണ് ഇങ്ങനെ പറയുന്നു take it easy നീ അത് വളരെ ലാഘവത്തോടെ എടുത്ത് eat കഴിക്കുക drink കുടിക്കുക and be merry നീ ആനന്ദിക്കുക this is what he does not say to anybody else ഇത് അവൻ മറ്റാരോടും പറഞ്ഞതല്ല he is not saying it to his wife അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞതല്ല he is not saying to his children അദ്ദേഹത്തിന്റെ മക്കളോട് പറഞ്ഞതല്ല he is saying to himself അവൻ അവനോട് തന്നെ പറഞ്ഞു look at all these things I have made ഓ ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് എൻ്റെ അധ്വാനമാണ് this is my this is my word ഈ വെളിച്ചം എൻ്റെ അധ്വാനമാണ് All I have today is my own work. This harvest is my work. എനിക്ക് ലഭിച്ച ഈ കൊയ്ത്ത് എന്റെ വിതയുടെ ഭാഗമാണ് So now I'm going to rest, eat, drink and be merry. അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കുകയാണ് കഴിക്കുകയാണ് കുടിക്കുകയാണ് ആനന്ദിക്കുകയാണ് That look at what 12 says. പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് ശ്രദ്ധിക്കുക. I like the beginning of the word in English, മലയാളം. പന്ത്രണ്ടാമത്തെ വാക്യത്തിന്റെ മലയാളത്തിലുള്ള ആരംഭ ഭാഗം ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു. The very word, the first word at the verse 20 is a very beautiful word. 20-ാമത്തെ വാക്യത്തിന്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ് വളരെ മനോഹരമായി പറഞ്ഞിരിക്കുന്നത്. The Bible says നിന്റെ സഹോദരനെ കണ്ടിട്ട് മൂടാ എന്ന് വിളിക്കാൻ പാടില്ല. ബൈബിൾ ഇങ്ങനെ പറയുന്നു this is what the word says do not look at your brother and say call him an idiot because when he does that the bible says that he is a murderer അത് നീ ചെയ്യുമ്പോൾ നീ കുലവാളനാണെന്നാണ് ദൈവം പറയുന്നത് but god says here ദൈവം പക്ഷേ ഇവിടെ ഇങ്ങനെ പറയുന്നു what does he say എന്താണ് പറയുന്നത് മൂടാ ഓ idiot മൂടാ ഓ fool hallelujah And so he goes on to say ഇങ്ങനെയാണ് അതിനു ശേഷം പറയുന്നത് This night thy soul shall be required of thee ഇന്നു രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ നിന്നോട് ചോദിക്കും What are you speaking tonight to yourself ഇന്നു രാത്രി എന്താണ് നീ നിന്നോട് തന്നെ സംസാരിക്കുന്നത് In spite of being a believer In spite of being a believer വിശ്വാസിയായിരിക്കുന്നതിലുപരിയായി In spite of being a Pentecostal പെന്തക്കോസ്തുകാരനായിരിക്കുന്നതിലുപരിയായി In spite of being a person who worships and dances and sings ദൈവസന്നിധിയിൽ ആരാധിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന വ്യക്തി എന്നതിലുപരിയായി And at the same time ആ സമയം തന്നെ If you do not put God first and put every worldly things first ദൈവത്തിന് ആദ്യത്തെ സ്ഥാനം കൊടുക്കാതെ ലോകത്തിന് നീ ആദ്യത്തെ സ്ഥാനം കൊടുത്താൽ And the name that God will give to you and even to me ഓ ദൈവം എനിക്കും നിനക്കും തരുന്ന ഒരു പേരുണ്ട് IPC Tabernacle believer no IPC Tabernacle സഭയിലെ വിശ്വാസി എന്ന പേരല്ല അഥവാ whatever church that you have come from he is not going to mention your church and being a member of that church ഏത് സഭയിൽ നിന്ന് വന്നോ ആ സഭയുടെ പേരല്ല എന്ന് യേശു പറയുന്നത് but what he is going to say എന്താണ് യേശു ഈ രാത്രി പറയുന്നത് ഓ fool മൂടാ ഓ fool sorry for saying this ഇന്ന് രാത്രി ഇത് പറയുന്നത് എനിക്ക്
இதான தேவனுடைய ஹிருதயத்தில் இந்த ராத்திரி நிச்சயமிச்ச வசனம். I am never afraid to bring God's word to God's people. தேவனுடைய வசனம் தேவ மக்களிடையே கொண்டு வர நான் ஒருபோதும் பயப்படாதல்ல. Hallelujah. Amen. There was a man in our church. எங்களுடைய சபையில் ஒரு வியக்தி உண்டாயிருந்து. And as I was preaching one time. நான் ஒரு தினம் சபையில் சுசூச்சி கொண்டிருக்கிற சமயத்தில். I was saying like this. We were at the beginning stages of our church. எங்களுடைய சபையின் ஆரம்ப காலகட்டங்களில் ஒன்றில். And I said like this. நான் இங்கே ஒரு தினம் சொன்னேன். I don't care how great you are. நான் நீ எത്ര വലിയவனാണെന്ന് കണക്കെടുക്കില്ല. I don't care how big a house you have. നിനക്ക് എത്ര വലിയ ഭവനം ഉണ്ടെന്ന് ഞാൻ കണക്കെടുക്കില്ല. I don't care how much salary that you get. നീ എത്ര ശമ്പളം വാങ്ങുന്നു എന്നുള്ളത് എനിക്ക് പ്രശ്നമല്ല. God's word and I'm going to say it to you as God's word. ദൈവത്തിന്റെ വചനമാണെന്ന ദൈവത്തിന്റെ വചനമായി തന്നെ അത് നിങ്ങളോട് ഞാൻ സംസാരിക്കും. Hallelujah. Hallelujah. You know what happened? എന്താണ് സംഭവിച്ചത്? For the next 6 months this particular person did not bring the tithes into the church. അതിനുശേഷം ആറ് മാസങ്ങളോളം ഈ വ്യക്തി ദൈവസഭയിൽ ദശാംശം കൊണ്ടുവന്നില്ല. He did not bring the tithes. ദൈവസന്നിധിയിലേക്ക് ദശാംശം കൊണ്ടുവന്നു. He came to the church. സഭയിൽ കടന്നുവന്നു. But he did not do it. ദൈവസന്നിധിയിൽ ദശാംശം കൊണ്ടുവന്നു. That was the time we needed more money. ആ സമയമാണ് ഞങ്ങൾക്ക് കൂടുതൽ help വേണ്ടത്. He was the highest tithe payer in the church. അദ്ദേഹമായിരുന്നു സഭയിൽ ഏറ്റവും കൂടുതൽ ദശാംശം കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തി. So one day that I met him and he called me into his house. അദ്ദേഹത്തിന്റെ സഭയിലേക്ക് അദ്ദേഹത്തെ കണ്ടിട്ട് വീട്ടിലേക്ക് വിളിച്ചു. And when I went there, ഞാൻ അവിടെ ചെന്നപ്പോൾ he asked me, എന്നോട് ചോദിച്ചു, Pastor, do you know that I have not paid my tithes for 6 months? പാസ്റ്റർ നിങ്ങൾക്ക് അറിയാമോ 6 മാസമായി ഞാൻ ദശാംശം സഭയിൽ കൊണ്ടുവരുന്നില്ല. I said yes. ഞാൻ പറഞ്ഞു അറിയാം. Then why did you ask me? എന്തുകൊണ്ടാണ് നീ എന്നോട് ചോദിക്കാതിരുന്നത്? I said, ഞാൻ പറഞ്ഞു, tithes does not belong to me. Tithe എനിക്കുള്ളതല്ല. Tithes ദൈവത്തിനുള്ളതാണ്. Tithe belongs to the Lord. So he will ask you. ദൈവം നിന്നോട് ചോദിച്ചോളും. But on the other hand, അതിനു മറുവശമായി, I visited your house every month. ഞാൻ നിന്റെ സഭയിൽ ഭവനത്തിൽ എല്ലാ മാസവും സന്ദർശിച്ചു. When your daughter was in the hospital, I came and visited. നിന്റെ മകൾ ഹോസ്പിറ്റലിൽ ആയിരുന്നപ്പോൾ ഞാൻ വന്ന് സന്ദർശിച്ചു. എന്റെ പാസ്റ്ററുടെ വേല എല്ലാം ഞാൻ ചെയ്തു. I did all my work which God has entitled upon me. And so he said to me, അവൻ എന്നോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, But don't you want to know why I did not give the tithe? Pastor, ഞാൻ എന്തുകൊണ്ടാണ് ദൈവസഭയിൽ ദശാംശം കൊണ്ടുവരാനെന്നതെന്നും നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. I don't want to ask you. ഞാൻ പറഞ്ഞു, ഞാൻ നിന്നോട് ചോദിക്കാൻ ആവശ്യം. Because again I say tithe belongs to God. ഞാൻ പിന്നെ നിന്നോട് പറയുന്നു ദശാംശം ദൈവത്തിന്റെ. You can tell him. ഞാൻ ദൈവത്തോട് നീ മറുപടി പറഞ്ഞാൽ മതി. So he said to me. അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞു. I want to tell you. ഞാൻ പാസ്റ്ററോട് പറയാൻ. See that day. ഓർമ്മയുണ്ടോ ആ ദിവസം? That particular day. ഓർമ്മയുണ്ടോ ആ പ്രത്യേക ദിവസം? You were preaching. നാ പാസ്റ്റർ സംസാരിച്ചുകൊണ്ട്. You pointed your finger directly at me. എന്നോട് നേരെ വിരൽചൂണ്ടിട്ട്. I acknowledged you said that. You pointed your finger at me and said. Whether a big house or big salary, whatever it is. നിനക്ക് വലിയ ഭവനമോ വലിയ ശമ്പളമോ എന്തൊക്കെയായാലും. In our church, I am the only one who holds a big job. നമ്മുടെ സഭയിൽ ഞാൻ മാത്രമേ വലിയ ശമ്പളവും വലിയ ഭവനവും. I am the one who has a big salary. എനിക്ക് മാത്രമാണ് വലിയ ശമ്പളമുള്ളത്. You were just pointing me. നീ നിന്റെ കരം എന്റെ നേരെ ചൂണ്ടുകയായിരുന്നു. Hallelujah. Hallelujah. I said, I never thought about you because when I don't preach to people individually. I preach what God gives to me. ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും നിങ്ങളെക്കുറിച്ച് മനസ്സിൽ ചിന്തിച്ചല്ല അങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ ഹൃദയത്തിൽ തരുന്ന വചനങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. Then he said, അതിനുശേഷം ഇങ്ങനെ പറഞ്ഞു, Pastor, if you will just apologize. പാസ്റ്റർ, നിങ്ങൾ എന്നെ ഒരു ക്ഷമാപണം നടത്തുകയാണെങ്കിൽ, that's all it takes. അത് മാത്രമേ അതിന് കാരണമായിട്ടുള്ളൂ, അത് പ്രശ്നം സോൾവ് ചെയ്യപ്പെടും. I said to him, ഞാൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, ബ്രദർ, വാട്ട് എവർ വി സ്പീക്ക് ഇൻ യുവർ ഹോം, ഇഫ് ഐ സെഡ് സംതിങ് ഐ വിൽ സേ സോറി. ബ്രദറെ, നിങ്ങളുടെ ഭവനത്തിൽ വെച്ച് ഞാൻ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ തെറ്റായി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അതിന് സോറി പറയും. But whatever I have said from the pulpit, ഞാൻ പുൽപ്പറ്റിൽ വെച്ച് എന്ത് പറഞ്ഞാലും, these were God's word for God's people. ഇത് ദൈവജനത്തിന് വേണ്ടി ദൈവമെന്റെ ഹൃദയത്തിൽ തരുന്ന വചനങ്ങളാണ്. I will never apologize for that. ഞാൻ അതിനു വേണ്ടി ഒരിക്കലും ക്ഷമാപണം നടത്തുകയില്ല. Hallelujah. Hallelujah. അദ്ദേഹം, ഞാൻ അവിടെ പ്രാർത്ഥിച്ച് എനിക്ക് ചർച്ചിൽ പോകണമെന്ന് വന്നു. After I prayed in that house, I came back to the parsonage. But before that, he said another word. അതിനു മുൻപ് അദ്ദേഹം ഇങ്ങനെ ഒരു, I used to belong to another church. ഞാൻ വേറൊരു സഭയിലാണ് മുമ്പ് ആരാധിച്ചുകൊണ്ടിരുന്നത്. And if I did not bring the tithe for 1 month or 2 months, ഞാൻ ആ സഭയിൽ ഒരു മാസമോ രണ്ട് മാസമോ ദശാംശം കൊടുത്തില്ലെങ്കിൽ, the pastor would come to me. പാസ്റ്റർ എന്റെ അടുത്ത് വരും, ബ്രദർ എന്തെങ്കിലും തെറ്റായി പറഞ്ഞെങ്കിൽ ക്ഷമിക്കൂ. Pastor came and said, always say, if I say something wrong, please sorry. But the dashamsham niruthirudhu. Please don't stop paying tithe.
So I said to him, ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, അത് ആ പാസ്റ്റർ ആണ്, ഇത് ഈ പാസ്റ്റർ. It is that pastor, this is this pastor. Hallelujah. Hallelujah. You know what happened? You know എന്താണ് സംഭവിച്ചത്? That Sunday morning during the service, ആ സമയം, ആ ഞായറാഴ്ച രാവിലെ ആരാധനാ സമയത്ത്, he not only brought these 6 months tithes, ആറ് മാസത്തെ ദശാംശം മാത്രമല്ല, 20% അതിന്റെ പലിശയും കൂട്ടി, he gave 20% of as interest. എനിക്കും ഒരു നല്ലൊരു ഓഫറിംഗ് കൊണ്ടുവന്ന് കൊടുത്തിട്ട്, he gave me a personal check as well. And he said to me like this, ഇങ്ങനെ എന്നോട് അദ്ദേഹം പറഞ്ഞു, പാസ്റ്റർ വചനത്തിൽ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞതിനായി, Pastor, I'm really thanking you for saying what already is written in the word as it is. I thank God for the man of God who is able to tell it as it is. ദൈവത്തിന്റെ വചനം ഉള്ളതുപോലെ സംസാരിക്കാൻ കൃപ പ്രാപിച്ച ദൈവദാസന്മാർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. It may hurt the believer. Sometimes it may hurt the believer. Sometimes it may hurt the leader of the church. Sometimes it may hurt the leader. It may even hurt everybody else. Oh, അതെല്ലാവരെയും പരിപക്ഷ ഹർട്ട് ചെയ്യും. But അതേ സമയം ഞാൻ പറയട്ടെ, on the same time I wanted to tell you, പഴുത്തു കിടക്കുന്നതായ ഒരു കാര്യം, ആ പഴുപ്പ് എടുക്കാതെ അവിടെ സുഖം വരികയില്ല. If a wound is actually rotten, you have to push out that it from the hallelujah. Hallelujah. And ഇത് പഴുപ്പ് അകറ്റുന്ന വേലയാണ് ദൈവദാസന്മാരാകുന്ന ഞങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്നത്. Our job is to secure the wounds. That is the duty God has entrusted upon us. So here is God saying to this man, ഇതാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, oh fool, do you know what happens? എന്താണ് സംഭവിച്ചത്? You do not know what is going to happen tonight. എന്താണ് ഇന്ന് രാത്രി സംഭവിക്കുന്നതെന്ന് നിനക്ക് അറിയാൻ പാടില്ല. Tonight your life will be taken away from you. ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ നിന്നോട് ചോദിക്കും. I want to tell you this, my brothers and sisters, ഇന്ന് രാത്രി സഹോദരൻ നിന്നോട് ഞാൻ പറയുന്നു, we do not know when our life will end. ഇന്ന് ജീവിതത്തിന്റെ അവസാനം എപ്പോഴാണെന്ന് നിനക്ക് ഒരിക്കലും അറിയില്ല. Hallelujah. Hallelujah. I don't know when we'll be able to close our eyes. ഇന്ന് കണ്ണുകൾ എപ്പോഴാണ് അടയുന്നത്? We sing lovely songs. നാം വളരെ മനോഹരമായ പാട്ടുകൾ പാടും. But ആ പാട്ടിന്റെ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണമെങ്കിൽ, But if you had to experience that song which you are singing, many a times it is only a song. പലപ്പോഴും അത് വെറും ഒരു പാട്ട് മാത്രമായി അവശേഷിക്കുമ്പോൾ, പലപ്പോഴും പാടുന്ന പാട്ട് വെറും പാട്ടായി മാത്രമാണ്. Many a times the songs become mere words uttering out of your mouth. But what is our experience? എന്താണ് അതിലുള്ളതിന്റെ അനുഭവം? ഇന്ന് രാത്രി If you die tonight, where will you go and keep these treasures that you have had? And then he said, so is he that layeth up his treasure for himself and is not the rich toward God. So in verse 22 he said, and he said unto his disciples, therefore I say unto you, therefore I say unto you. Now you have heard what about this man. Yeah, nee manushine kurichu pol kettallo. Whatever I have said to you, you have heard it. Yan paranjathellam ningal kettirikkunnu. But now I want to tell you, my disciples, enna shishyanmarodu naan ippol parayan aagrahikkunna kaaryam, no thought for your life. നിന്റെ ജീവിതത്തെ കുറിച്ച് നീ അറിയേണ്ട കാര്യം, what you shall eat, neither for the body what you shall put on. നിന്റെ ജീവിതത്തിന് വേണ്ടി എന്തൊടുക്കുമെന്ന്, നിന്റെ ശരീരത്തിൽ എന്ത് ചുറ്റുമെന്ന് നീ അറിയേണ്ട കാര്യമില്ല. And almost the same thing is mentioned in the gospel of Saint Matthew. മത്തായിയുടെ സുവിശേഷത്തിലും ഇതേ കാര്യം അവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. And then in the 33rd verse said, 33rd വാക്യത്തിൽ ഇങ്ങനെയാണ്, before the 33rd verse he said, 33rd വാക്യത്തിൽ, your father, your heavenly father knows that you have need of all these things. നിന്റെ സ്വർഗീയ പിതാവിന് നിനക്ക് ആവശ്യമുള്ളതെല്ലാം എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നന്നായിട്ട് അറിയാം. രാത്രി ഞാൻ നിങ്ങളോട് പറയട്ടെ, tonight I wanted to tell you, your husband may not know what your need is. നിന്റെ ഭർത്താവിന് ഒരുപക്ഷേ നിന്റെ ആവശ്യം എന്താണെന്ന് അറിയില്ല. Your wife may not need what your need is. നിന്റെ ഭാര്യക്ക് ഒരുപക്ഷേ നിന്റെ ആവശ്യം എന്താണെന്ന് അറിയില്ല. And your fathers may not need your needs, my children. Oh, my children, നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഗ്രഹം എന്താണെന്ന് നിങ്ങളുടെ parents അറിയില്ല. But I want to tell everyone, whatever your need is, whatever your need is, spiritually, physically, emotionally, in every area of your life, your heavenly father knows what your need is. Hallelujah. Hallelujah. And that is the reason on the 33rd verse said, adondana 33rd vakyathil ingane paranjirikkunnathu, seek ye second the kingdom of God. രണ്ടാമത് ദൈവത്തിന്റെ വചനം
ദൈവത്തിന്റെ രാജ്യം അന്വേഷിക്കാനല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് ദൈവത്തിന്റെ രാജ്യം അന്വേഷിപ്പിൻ. ആമേൻ. അല്ല, it's not good to say that. Seek the kingdom of God first. ദൈവത്തിന്റെ രാജ്യം നീ ഒന്നാമത് അന്വേഷിക്കുക. Before you look for your education, നിന്റെ വിദ്യാഭ്യാസത്തെ കുറിച്ച് നീ ചിന്തിക്കുന്നതിന് മുമ്പ്, before your admission in college and university, നീ അഡ്മിഷൻ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും എടുക്കുന്നതിന് മുമ്പ്, take up that job. നീ ആ ജോലി ഏറ്റെടുക്കുന്നതിന് മുമ്പ്, seek first the kingdom of God. ദൈവത്തിന്റെ രാജ്യം നീ ആദ്യം അന്വേഷിക്കുക. Amen. And the righteousness of God. ദൈവത്തിന്റെ നീതി. And then the word of God says, and then these things shall be added unto you. Hallelujah. What does that mean? God does not want you to go without the things that you want. ദൈവം നിനക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായി നീ മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. Hallelujah. Hallelujah. നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിനക്ക് തരാതിരിപ്പാൻ ദൈവം ഒരിക്കലും വിചാരിക്കുന്നില്ല. God does not want to give you whatever you need in your life. But then what he wants, ദൈവം നിനക്ക് ആവശ്യമുള്ളതെല്ലാം തരും. That you need to be called his son and the daughter. ദൈവത്തിന്റെ മകനായി മകളായി നിനക്ക് ജീവിക്കാൻ ആവശ്യമുള്ളതെന്തോ അതെല്ലാം എന്റെ ദൈവം നിനക്ക് തരും. പൊതുവായിട്ട് ഞാൻ അധികം ആത്മബോധം illustrations ഉപയോഗിക്കാറില്ല. ഞാൻ ജനറലി ഐ ഡോണ്ട് യൂസ് മച്ച് illustrations. But today the Lord has given me the impulse to say few things. ഇന്ന് രാത്രി ദൈവം എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ള ഒരു പ്രേരണ തരുന്നു. My daughter was in the 12th standard and my son was in the 3rd year of college. എന്റെ മകൻ 12th സ്റ്റാൻഡേർഡിലും എന്റെ മകൻ കോളേജിൽ 3rd വർഷവും പഠിക്കുന്ന സമയം. One day a little boy who was in the 10th standard came to me. എന്റെ സമയ ഒരു 10th പഠിക്കുന്ന കുട്ടി എന്റെ അടുത്തേക്ക് കടന്നു വന്നു. And he looked at me and he said, ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്, Uncle, I do not have father or mother. അങ്കിൾ, എനിക്ക് മാതാവോ പിതാവോ ഇല്ല. ഐ എം ലിവിംഗ് വിത്ത് മൈ ഗ്രാൻഡ് മദർ. ഞാൻ എന്റെ വല്യമ്മച്ചോട് കൂടെയാണ് പാർക്കുന്നത്. ഷീ ഈസ് നോട്ട് ഏബിൾ ടു സപ്പോർട്ട് മീ ഇൻ മൈ സ്കൂൾ. എന്റെ വിദ്യാഭ്യാസത്തെ ഹെൽപ്പ് ചെയ്യാൻ എന്റെ ഗ്രാൻഡ് മദറിന് കഴിയുന്നില്ല. ടുമോറോ ഐ ഹാവ് ടു ബ്രിങ് ഓൾ ദി ബുക്സ് ടു ദി സ്കൂൾ. എന്റെ സ്കൂളിലേക്ക് നാളെ എനിക്ക് എല്ലാ ബുക്കുകളും. ഐ ഡു നോട്ട് ഹാവ് മണി ടു ബൈ. എന്റെ കയ്യിൽ പണം വാങ്ങാൻ അത് വാങ്ങാൻ. യു ഹെൽപ് മീ അങ്കിൾ. എന്നെ അത് വാങ്ങാൻ നീ സഹായിക്കുമോ? ഹി വാസ് ക്രൈയിങ്. ആ കുട്ടി എന്റെ മുമ്പിൽ നിന്ന് കരയുകയാണ്. ഐ സോ ഹിസ് ക്രൈയിങ് ഐസ്. ഞാൻ കണ്ണുനീര് നിറഞ്ഞ കണ്ണു കണ്ടപ്പോൾ, ഐ ലുക്ക്ഡ് ഇൻടു മൈ വാലറ്റ്. ഐ ഡിഡ് നോട്ട് ഹാവ് വെരി മച്ച് മണി. ഞാൻ എന്റെ പേഴ്സിലേക്ക് നോക്കി, എനിക്ക് മച്ച് എന്റെ കയ്യിൽ അധികം പൈസ ഇല്ലായിരുന്നു. ഐ ടുക്ക് ഹിം ടു ദി സ്റ്റോർ. ഞാൻ സ്റ്റോറിലേക്ക് ആ കുട്ടിയെ കൊണ്ടുപോയി. ദി ഫൈവ് സബ്ജക്ട്സ് ഐ ഗോട്ട് ഓൾ ദി ടെക്സ്റ്റ് ബുക്സ് ഫോർ ഹിം. ഞാൻ ആ കുട്ടിക്ക് ആവശ്യമായ എല്ലാ വിഷയങ്ങൾക്കും ഉള്ള പാഠപുസ്തകം വാങ്ങി നൽകി. Only just the textbooks only. Yeah, just പാഠപുസ്തകം മാത്രം വാങ്ങി. And when I returned home, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ, I went home and both my daughter came running to me. എന്റെ വീട്ടിൽ നിന്നും എന്റെ മകൾ എന്റെ അടുത്തേക്ക് ഓടി വന്നു. She had a very big list of books. എന്റെ മകളുടെ കയ്യിൽ വലിയൊരു നീണ്ട ലിസ്റ്റ് ബുക്കുകളുടെ ആവശ്യമുണ്ടായിരുന്നു. ബുക്സ് ആൻഡ് നോട്ട് ബുക്സ്, ജോമെട്രി ബുക്സ്, എവറിതിങ്. ടെക്സ്റ്റ് ബുക്ക്, ജോമെട്രി ബുക്സ് ആൻഡ് നോട്ട് ബുക്സ്, എവറിതിങ് ഇൻ ദേർ. ആൻഡ് ഷീ സെഡ്, ഡാഡി കം ഓൺ, ലെറ്റ്സ് ഗോ ടു ദി ബുക്ക് സ്റ്റോർ. ഡാഡി കം ഓൺ, ഞങ്ങൾക്ക് ബുക്ക് സ്റ്റോർ, നമുക്ക് ബുക്ക് സ്റ്റോറിലേക്ക് പോകാം. ഐ സെഡ്, മോളെ, ഐ ഡു നോട്ട് ഹാവ് ദി മണി ടുഡേ. ഓ മൈ ഡോട്ടർ, ഐ ഡോണ്ട് ഹാവ് എനി മണി ടുഡേ. മേബി ടുമോറോ ഓർ ദി ആഫ്റ്റർ ടുമോറോ. പ്രോബബ്ലി ടുമോറോ ഓർ ടുമോറോ ദി ആഫ്റ്റർ ടുമോറോ. ആൻഡ് ഷീ സെഡ് ടു മീ, ഇങ്ങനെയാണ് എന്റെ മകൾ. നോ ഡാഡി, ഐ വാണ്ട് ഇറ്റ് ടുഡേ. മകൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ല ഡാഡി, ഐ വാണ്ട്, എനിക്ക് ഇന്ന് തന്നെ ബുക്ക് വേണം. ആൻഡ് ഐ സെഡ്, ഇറ്റ് ഈസ് നോട്ട് പോസിബിൾ ടുഡേ. ഞാൻ പറഞ്ഞു, അത് ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല. ആൻഡ് മൈ ഡോട്ടർ സെഡ്, എന്റെ മകൾ എന്നോട് ഇങ്ങനെ, ഐ ആം നോട്ട് ഗോയിങ് ടു സ്കൂൾ ടുമോറോ. ഞാൻ നാളെ സ്കൂളിൽ പോകുന്നില്ല. അവൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മകനും ഓടി വന്നു. As she was speaking, my son came to me as well. He said, Daddy, this is my list. Dad, പിതാവേ, ഇതാണ് എന്റെ ലിസ്റ്റ്. So I said to him, ഞാൻ മകനോട് ഇങ്ങനെ പറഞ്ഞു, You just heard what I said to പ്രതിമ. നീ കേട്ടോ ഞാൻ പ്രതിമയോട് എന്താണ് പറഞ്ഞതെന്ന്. And he said to me, ആ മകൻ എന്നോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, You heard what പ്രതിമ said to you. Daddy, what you heard what Pratima said to you. So that is what I am saying to you too. Adana njan ninnodu parayunnu, I am not going to college tomorrow. Njan naala college il povunnilla. So finally I had to take both of them to the bookstore. Njan avasana ivare rendu vereyum bookstore le kottu vanna saadhyam undayi. I could not buy all the books in one store. Njan ella bookkalum oru store il ninnu vaangilla. I had to take them to three different stores. Njan moonu different store il ninnu avarku bookkal vaangi. But I got all the books. ഞാൻ എല്ലാ ബുക്കുകളും പക്ഷേ എനിക്ക് വാങ്ങുവാനായിട്ട് സഹായിച്ചു. Then when we came home, ഞാൻ വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ, I was so saddened because I remembered that little boy. ഞാൻ
വളരെ ദുഃഖമുള്ളവനായി തീർന്നു. കാരണം ആ കൊച്ചുകുട്ടിയെ കുറിച്ചുള്ള ഓർമ്മ എന്റെ ഹൃദയത്തിൽ. I got him only 5 books. ഞാൻ അവന് വെറും 5 ബുക്കുകൾ മാത്രമേ ഉള്ളൂ. And for that he cried unto me. അത് അവൻ അത് ലഭിക്കുവാൻ വേണ്ടി എന്റെ മുമ്പിൽ വളരെ കരയേണ്ടി വന്നു. These two, they have got all the books, whatever that was on the list, and they were threatening me to get all those books. ഈ രണ്ട് കുട്ടികൾക്കും എല്ലാ ബുക്കും അവർക്ക് ആവശ്യമുള്ളത് ലഭിച്ചു. അവർ എന്നെ ത്രെട്ടൻ ചെയ്തിട്ടും അവർക്ക് അത് ലഭിക്കുകയുണ്ടായി. So as I was laying down, I was crying. ഞാൻ എന്റെ ബെഡിൽ കിങ്ങനെ കിടക്കുമ്പോൾ എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ പുറത്തു വന്നു. ആ പയ്യന് നീ എല്ലാം വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ. I couldn't able to buy all these books to this little boy. The Lord spoke to me. ദൈവം എന്നോട് ഇങ്ങനെ പറഞ്ഞു. Don't worry. വിഷമിക്കണ്ട. Don't cry. കരയണ്ട. What you gave him was charity. നീ അവനു വേണ്ടി കൊടുത്തത് ചാരിറ്റിയാണ്, ഉദാരമാണ്. What you gave to your children, that is their right to get from you. ആ നിന്റെ കുട്ടികൾക്ക് നീ ചെയ്തത് അത് അവരുടെ അവകാശമാണ്. അത് നിന്നിൽ നിന്നും അവർക്ക് ലഭിക്കേണ്ടത്. Why? എന്തുകൊണ്ട്? You are their father. നീ അവരുടെ പിതാവാണ്. നാളെ if the boy comes to you again the next day, ആ കുട്ടി നാളെ നിന്റെ അടുത്തേക്ക് പിന്നെയും കടന്നു വന്നാൽ, you will say to him, നീ അവനോട് ഇങ്ങനെ പറഞ്ഞു, എടാ ഇന്നലെ തന്നെ എല്ലാം വാങ്ങിച്ചു കൊടുത്തല്ലേ. ഞാൻ നിനക്ക് ഇന്നലെ എല്ലാം വാങ്ങിച്ചു തന്നില്ല. മുന്നോട്ട് പോവുക. But if your daughter comes, പക്ഷെ നിന്റെ മകൾ നിന്റെ മുമ്പിലേക്ക് വന്നു, ഒരാഴ്ച കഴിഞ്ഞു, that is exactly what they said, and it happened also. If your daughter comes 1 week after, after 1 week, if your daughter comes to you, and she tells you that she has lost her geometry box, ആ കുട്ടി നിന്നോട് പറയുന്നു എന്റെ ജോമെട്രി ബുക്ക് എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ, you will say to her, ഞാൻ അവളോട് ഇങ്ങനെ പറയും, പറവല്ല പോട, that's okay, it's okay, that you will get back on geometry box. നീ അവൾക്ക് വേണ്ടി മറ്റൊരു ബുക്ക് വാങ്ങി നൽകും. Hallelujah. Hallelujah. Why was that happening? എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? The other one was charity. അത് ആദ്യം നൽകിയത് ചാരിറ്റിയാണ്, ഉദാരമാണ്. ഇവർക്ക് കിട്ടിയത് അവരുടെ റൈറ്റ് ആണ്. But whatever my children got is their rights. രാത്രി ഞാൻ നിങ്ങളോട് പറയട്ടെ. But tonight I want to tell you this. We are not supposed to be charity getters. നാം ഒരിക്കലും ഉദാരമായി വാങ്ങേണ്ടവരല്ല. I do not want to get charity from my father. ഞാൻ എന്റെ പിതാവിൽ നിന്ന് ചാരിറ്റി വാങ്ങേണ്ട വ്യക്തിയല്ല. I want to receive what is my right. ഞാൻ എന്റെ അവകാശം പ്രാപിക്കേണ്ട വ്യക്തിയാണ്. I can tell him. ഞാൻ എനിക്ക് അവനോട് പറയാം. Abba Father. Abba Father. Abba Father. Abba Father, you are my father. Nee ende pidava. You are my redeemer. Nee ende veendeduppu. You are my everything. Nee ende ellam. And I can come to you. Naan ninde aduthukku varumbol. And you will give it to me. Nee enikku adu nalgi tharu. Hallelujah. Amen. Ee manushinodu deivam endanu paranjathu? Endanu deivam ee vyaktiyodu paranjathu? This is what you learn from him. Idaanu nee avanodu padikkunnathu. Pure. Put the treasure in God's place. Deiva vishayamayi nee sambandhanaganam. Let God be the first in your life. ദൈവത്തിന്റെ കാര്യങ്ങൾ നിനക്ക് മുൻപന്തിയിൽ നിൽക്കണം. When God is in your first place, ദൈവം ഒന്നാമതായി നിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, He will take care of you. ദൈവം നിന്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. അല്ലെങ്കിൽ, if not, what is being said? എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? Oh fool, Muda, oh fool, if you die tonight, നീ ഇന്ന് രാത്രി മരിച്ചാൽ, what will happen to those things that you have said? നീ ശേഖരിച്ചു വെച്ചതൊക്കെ എന്തായി തീരും? ഇന്ന് രാത്രി, what are you saying? ഇന്ന് what are you saying tonight? What are you saying to yourself? എന്താണ് ഇന്ന് രാത്രി നിന്നോട് നീ പറയുന്നത്? I have done this, I have done this, I have done this. Is this what you are saying? ഞാൻ ഇത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, ഞാൻ ഇതൊക്കെ സമ്പാദിച്ചു, ഇതാണ് നീ ഇന്ന് രാത്രി നിന്നോട് പറയുന്നത്. But say to God, ഇന്ന് രാത്രി ദൈവത്തോട്, whatever I have, ഓ എനിക്ക് എന്തെല്ലാം ഉണ്ടെങ്കിൽ, I have it because of you. എനിക്ക് എന്തെല്ലാം ഉണ്ടായാലും അത് നീ കാരണമാണ്. Hallelujah. When I see these many people that have come from Kerala and worshiping God in this place, ഈ സ്ഥലത്തെ കേരളത്തിൽ നിന്ന് കുടിയേറിപ്പാർത്ത ഇത്രയും ആളുകൾ ഒന്നിച്ചു വന്ന് ദൈവത്തെ ആരാധിക്കുന്നത് ഞാൻ കാണുമ്പോൾ, all I can say is that, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, it is the prayers of your fathers and mothers. നിന്റെ മാതാവിന്റെയും പിതാവിന്റെയും കണ്ണുനീര്. അവരെ ആഹാരമില്ലാതെ നിങ്ങൾക്ക് ആഹാരം കൊടുത്തു. അവർ അന്ന് വിതച്ച വിധയുടെ വിളക്കൊയ്ത്താണ് ഇന്ന് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കാരണം എന്തെന്ന് ചോദിച്ചാൽ, നിങ്ങൾ കൊയ്യുന്നവരാണ്. You know why you are sitting here tonight? Because you are reaping the harvest tonight. ഓരോ പിതാക്കന്മാർ വിതച്ചു. Oh, your ancestors have sowed. പ്രാർത്ഥനയിൽ വിതച്ചു. Oh, they prayed. പഠിപ്പിക്കുന്നതിൽ വിതച്ചു. They sowed in the so many ways. They sowed or invested in your life. അവർ നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിൽ പല വിതകൾ നടത്തി.
and you are just harvesting it. ഇന്ന് നിങ്ങൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ അതിന്റെ കൊയ്ത്ത് നടത്തുകയാണ്. Well, let me go to the second one. ഞാൻ രണ്ടാമത്തെ ചിന്തയിലേക്ക് പോകാം. I want you to turn with me to the book of Matthew chapter 9. ഓ മത്തായിയുടെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. You have heard messages on this particular scripture many times. ഈ പ്രത്യേക ഭാഗത്തിൽ നിന്ന് അനേക ദൈവത്തിന്റെ വചനങ്ങൾ നാം കേട്ടിട്ടുണ്ട്. I am not saying anything new to you. ഞാൻ ഇന്ന് രാത്രി പുതിയതായി ഒന്നും നിങ്ങൾ I am just bringing to your memory what is in the word of God. നിങ്ങളുടെ മെമ്മറിയിലേക്ക് ദൈവവചനത്തിൽ എന്തുണ്ട് എന്ന് മാത്രമാണ് We read about a woman in this place, this scripture. നാം ഈ ഭാഗത്തിലെ വുമനെ കുറിച്ച് This is what we read. ഇതാണ് നാം വായിക്കുന്നത്. And behold, a woman which was diseased with an issue of blood 12 years. ഇവിടെ 12 വർഷമായി രക്തസ്രവമായി വാദിച്ച ഒരു സ്ത്രീയുടെ കഥയാണ് നാം വായിക്കുന്നത്. Came behind him and touched the hem of his garment. യേശുവിന്റെ പുറകിൽ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ട ഒരു സ്ത്രീ. But before she came to touch him. അവനെ തൊടുന്നാൻ കടന്നു വരുന്നതിനു മുൻപ്. What does the Bible say? എന്താണ് ബൈബിൾ പറയുന്നത്? Verse 21. 21-ാമത്തെ വാക്യത്തിൽ. For she had said within herself if I may but touch his garment I shall be whole avalodu thanne parayunu njan poi avante vastrathinte thongal engilum thottal enikku saukhyam enum avalodu 12 years of suffering 12 varshathe kashtada 12 years of loneliness 12 varshathe ekantada 12 years of fear 12 varshathe bhayam 12 years of curses upon her life 12 varshathe shabangal but she did not mind the years Someone came and told her there is a man called Jesus he heals the people he gives joy to the people he does everything for the good of the people so one day she was at this probably in the house and then she hears about Jesus walking over the street she cannot get out of the house the tradition did not allow her to get out of the house the kind of sickness because of the sickness she had But I want to tell you. ഇന്ന് രാത്രി നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. She took the risk of going and meeting Jesus. അവൾ യേശുവിനെ പോയി കാണുന്നതിനു വേണ്ടി റിസ്ക് എടുത്തു പോയി എന്നാണ് ഇന്ന് രാത്രി ഞാൻ പറയുന്നത്. Hallelujah. She went there. അവൾ അവിടെ ചെന്നു. Probably she was hiding herself from everybody else. അവൾ ഒരുപക്ഷേ മറ്റുള്ളവർ അവളെ തിരിച്ചറിയാതിരിക്കാൻ അവളെ തന്നെ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. All she had said in her heart. അവൾ അവളുടെ ഹൃദയത്തിൽ ഇങ്ങനെ പറയുകയാണ്. I have so much. ഞാൻ നിന്നെക്കുറിച്ച് അനേക കേൾവികൾ കേട്ടിട്ടുണ്ട്. I have heard about Jesus so many things. ഞാൻ യേശുവിനെക്കുറിച്ച് അനേക കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. If I can touch his garment. എനിക്ക് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ ഒന്ന് തൊടാൻ സാധിച്ചാൽ. I cannot go in public. എനിക്ക് പബ്ലിക് ആയിട്ട് പോകാൻ കഴിയില്ല. ആരും എന്നെ കാണാൻ അനുവദിക്കാൻ പാടില്ല. I don't want anybody to see me. And if anybody in my house find me. എന്നെ ആരെങ്കിലും കണ്ടുപിടിച്ചാൽ. They might even kill me. അവർക്കെന്നെ കൊല്ലാൻ ഒരു അധികാരമുണ്ട്. So she comes without the knowledge of anybody. അവർ ആരും അറിയാതെയാണ് യേശുവിനെ എടുത്തത്. She is risking her life. അവൾ അവളുടെ ജീവനെ തന്നെ പണയപ്പെടുത്തി. And then the Bible says. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു. She came and touched the hem of the garment of Jesus. അവൾ തന്നെ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു. And then the Bible says. ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു. But Jesus turned him about and when he saw her. യേശു തിരിഞ്ഞവളെ കണ്ടു എന്ന് നാം വായിക്കുകയാണ്. Daughter, be of good comfort. ഓ മകളെ നീ ഭയപ്പെടണ്ട. You thy faith has made thee whole. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുകയാണ്. The Bible says. വേദപുസ്തകം പറയുന്നു. And the woman was made whole from that hour. ആ നാഴിക മുതൽ അവൾക്ക് സൗഖ്യം വന്നു എന്ന് വേദപുസ്തകം വളരെ ശക്തമായി പറയുന്നു. If you touch him, you get deliverance. And he touches you, you get deliverance as well. Do you know what tonight is? എന്താണതെന്ന് നിങ്ങൾക്ക് അറിയാമോ? As I was praying this morning, ഞാൻ ഇന്ന് പകൽ ദൈവസന്നിധിയിൽ God put in my heart. ദൈവം എന്നോട് ഇങ്ങനെ പറഞ്ഞു. This Saturday night is a night of miracle for the IPC tabernacle. ശനിയാഴ്ച രാത്രി എന്ന് പറയുന്നത് IPC tabernacle സഭയിൽ വിടുതലിന്റെ രാത്രിയാണ്. It is a night of miracle for anyone and everyone that has come here. ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഏത് വ്യക്തിക്കും ഏതൊരുവനും ഇതൊരു വിടുതലിന്റെ രാത്രിയാണ്. On the day of Pentecost. ഓ പെന്തക്കോസ്ത് നാളിൽ. The 120 people were in the room 120 പേർ ഒരുചെറിയ മാളികമുറിയിൽ ഇരിക്കുമ്പോൾ and they were all in one accord
place. Suddenly, a great wind blew upon them. Then the word of God says, there were cloven tongues coming into the room. Do you know how many people that these cloves rested upon? What does the Bible say? I will tell you the reason why I am saying this. ഞാൻ നിങ്ങളോട് പറയാം എന്താണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. കാരണം എന്റെ മെസ്സേജ് റെഗുലർ ആയിട്ട് കേൾക്കുന്ന മൂന്ന് പേർ ഇവിടെ ഉണ്ട്. ചർച്ചിലെ എന്റെ മെസ്സേജ് ഓരോ ആഴ്ചയിലും സംസാരിക്കുമ്പോ അത് ഇന്റർനെറ്റിൽ കേൾക്കുന്ന മൂന്ന് പേര് ഈ ആരാധനയിലുണ്ട്. I have three people here who is listening to my messages every Sunday while I was preaching back in Tamil Nadu. And I used to quote the scripture wrongly. ഞാൻ ഈ വചനത്തെ തെറ്റായി കേൾക്കാനായിട്ട് വചനം പറയും. ഞാൻ പലപ്പോഴും തെറ്റായിട്ട് വചനം പറയാറുണ്ട്. And the church will say. സഭ ഇങ്ങനെ പറയും. No. No. എല്ലാ ശബ്ദം ഉയർത്തി പറയും. അതായത് what do I want to understand from them is that they know the word that I'm speaking to. ഞാൻ എന്താണ് അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് ഞാൻ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ ഞാൻ സംസാരിക്കുന്ന വചനം അവർക്ക് അടിക്കടി ചില വാക്കുകൾ തെറ്റായിട്ട് അങ്ങ് എടുത്ത് പറയും. ഞാൻ ഇടയ്ക്ക് ചില വാക്കുകൾ തെറ്റായിട്ട് പറയും. And immediately say no. ഞാൻ അതുകൊണ്ട് അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്നെ എടുത്ത് തിരിക്കുന്നു. The Bible says, on the day of Pentecost, അവിടെ ഉണ്ടായിരുന്ന the cloven tongues came and rested upon everyone that was seated in the room. പിളർന്നിരിക്കുന്ന അഗ്നിനാവുകൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും മേൽ പതിഞ്ഞു. And I want to tell you tonight, ഞാൻ ഇന്ന് രാത്രി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, everyone in this church this morning, evening, ഈ രാത്രിയിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, I don't know who you are, നീ ആരാണെന്ന് എനിക്കറിയില്ല, I don't know what your needs are, നിന്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല, I don't know what you are thinking about, നീ എന്താണ് ചിന്തിക്കുന്നത്, but if you will say in your heart, ഇന്ന് രാത്രി നീ നിന്റെ ഹൃദയം പറ, if I only touch the hem of the garment, ഞാൻ ദൈവത്തെ ഇന്ന് രാത്രി ഒന്ന് സ്പർശിച്ചാൽ, ഇന്ന് രാത്രി അവന്റെ ഒരു വസ്ത്രം ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ, അവന്റെ, if I touch the garment tonight, I want to tell you, everyone shall be touched by the cloven tongue of fire. പിളർന്നിരിക്കുന്ന അഗ്നിദാവുകൾ ഇന്ന് രാത്രി എല്ലാവരുടെയും ഇലിറങ്ങുന്ന രാത്രിയാണ്. ഒരാളെ വിടത്തില്ല. He will not spare anyone. കുഞ്ഞുങ്ങളെ വിടത്തില്ല. He will not spare the children. വലിയവരെ വിടത്തില്ല. He will not spare the children. ദൈവത്തിന്റെ ആത്മാവ് ഇവിടെയുണ്ട്. God's spirit is here. ശക്തിയായുണ്ട്. Oh, the spirit of truth is here. It is with power. അത് ശക്തിയാണ്. The Bible says, ബൈബിൾ ഇങ്ങനെ പറയുന്നു, those that wait for the Lord, കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവര്, who is waiting upon the Lord, ബലം പ്രാപി പ്രാപിച്ചിട്ട്, they will renew their strength, കരയുന്ന പോലെ എഴുന്നേൽക്കും, they will soar in high like eagles. Hallelujah. Hallelujah. This night is a night when we are going to just climb as an eagle. ഈ രാത്രി നീ ഉയരത്തിൽ കഴുകുന്ന പോലെ പറക്കുന്ന രാത്രിയാണ്. Hallelujah. Hallelujah. See, you know, I was not planning to come to the United States. ഞാൻ അമേരിക്കയിലേക്ക് കടന്നു വരാൻ യാതൊരു ചിന്തയുമില്ലായിരുന്നു. But I received a call from the IPC 13th family conference. IPC 13th family conference ഭാരവാഹികളിൽ നിന്ന് എനിക്ക് ഒരു ക്ഷണം ഉണ്ടായി. ഞാൻ പാസ്റ്റർ ഇപ്രകാരമാണ് പറഞ്ഞത്. I told the pastor like this. I have no plans to come to the States. എനിക്ക് യുഎസ് ലേക്ക് കടന്നു വരാൻ യാതൊരു പ്ലാനും ഇല്ല. ഒന്നര വർഷക്കാലമായിട്ട് ഞാൻ എങ്ങും പോയിട്ടില്ല. I haven't traveled for about 1.5 years. ഒരു കണ്ടീഷൻ ഞാൻ പാസ്റ്ററോട് പറഞ്ഞു. I told a condition to the pastor. I will be there if I am there. ഞാൻ അവിടെ ഉണ്ടാകും, എനിക്ക് അവിടെ വരാൻ സാധിച്ചാൽ. അതായത് ഞാൻ വന്നു കഴിഞ്ഞാൽ മാത്രം ഞാൻ വന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. If you see me there, just understand that I'm here. വന്നില്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്തോളൂ. If I didn't come, just please understand. And so he said, okay, Pastor. അദ്ദേഹം എന്നോട് ഇങ്ങനെ മറുപടി പറഞ്ഞു. We are praying. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. And God will bring you. ദൈവം നിങ്ങളെ ഇവിടെ കൊണ്ടുവരും. So I got my okay from the doctor only 5 days before I left. ഞാൻ നാട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് 5 ദിവസം, ഡോക്ടർ എനിക്ക് തന്നത് 5 ദിവസമാണ്. So I know wherever God takes me. ദൈവം എന്നെ എവിടേക്ക് കൊണ്ടുപോയാലും. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കാത്ത വിധത്തിലുള്ളതായിരിക്കാം മെസ്സേജ്. Sometimes the message is not അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഉച്ചത്തിലായിരിക്കാം. Maybe message is not that high as you think today. But നിങ്ങൾക്ക് ആവശ്യമുള്ളതായ ദൂത് അവയിൽ ദൈവം വെച്ചിട്ടുണ്ട്. But tonight God is giving you the message which you need in your life. Hallelujah. Hallelujah. Everyone in this place. Oh, everyone in this place. Someday you will be touched. ദൈവത്തിന്റെ ആത്മാവ് ഒരർത്ഥത്തിൽ നിങ്ങളെ സ്പർശിക്കും. തീരുമാനിച്ചു. Oh, this she has decided. If I but touch the hem of the garment of Jesus. എനിക്ക് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങനെങ്കിലും
ഞാൻ I don't want anything else. എനിക്ക് മറ്റൊന്നും വേണ്ട. I don't care about other people. എനിക്ക് മറ്റുള്ളവരെ കുറിച്ച് All I want to do is to touch Jesus. എനിക്ക് ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം I want to touch him. I can give you testimony after testimony of what has happened in our church. നമ്മുടെ സഭയിൽ സാക്ഷ്യങ്ങളുണ്ടല്ലോ. 3 weeks ago I mentioned in the church. മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ഒരു സഭയിൽ ഇങ്ങനെ പറഞ്ഞു. And the person who listened to that is here. If you want to hear about a very beautiful testimony, testimony is outstanding testimony. നിങ്ങൾ വളരെ മനോഹരമായ ഔട്ട്സ്റ്റാൻഡിംഗ് ആയ ടെസ്റ്റിമണി കേൾക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ യു ഡു നോട്ട് ഹാവ് ടു ലീവ് ദിസ് ചർച്ച് ആൻഡ് ഗോ എനിവേർ ലുക്കിംഗ് ഫോർ എ ടെസ്റ്റിമണി നിങ്ങൾ മറ്റു വെളിയിൽ പോയി മറ്റുള്ള സ്ഥലത്ത് നോക്കേണ്ട കാര്യമില്ല ഈ സഭയ്ക്കുള്ളിൽ തന്നെ ബിക്കോസ് ഓൾ ദ ടെസ്റ്റിമണീസ് ആർ റൈറ്റ് ഹിയർ ഇൻ ദിസ് ചർച്ച് എല്ലാ ജീവനുള്ള സാക്ഷ്യങ്ങളും ഈ സഭയിൽ തന്നെയുണ്ട് ഗോഡ് ഹീൽഡ് ക്യാൻസർ ഫ്രം മൈ ഹാർട്ട് മൈ ലൈഫ് ദൈവം എന്റെ ജീവിതത്തിൽ ക്യാൻസറിനെ സൗഖ്യം ആൻഡ് ദേർ ആർ 7 പീപ്പിൾ ഹു ആർ ടോട്ടലി ഹീൽഡ് ഔട്ട് ഓഫ് ക്യാൻസർ ഇൻ അവർ ചർച്ച് I can also go and tell you like this. If you go to Chicago to the Moody Bible Institute, Moody Bible Institute Chicago il ningal chenna and a student agent director irikkina Jayanthi Benjamin avarude husband Benjamin they were in Africa that time he came to the church to give his testimony before he goes back Moody university le professor right the professor the director he just Jayanthi Benjamin right they were working in africa they were our african work cheyondirikkumbo and the husband came to india for a visit സ്ത്രീയുടെ ഭർത്താവ് ഇന്ത്യയിൽ ഒരു വിസിറ്റിന് വേണ്ടി കടന്നു that morning he testified in the church that he is leaving tomorrow അദ്ദേഹം ഇങ്ങനെ സഭയിൽ സാക്ഷ്യം പറഞ്ഞു നാളെ ഞാൻ തിരിച്ചു മടങ്ങി പോവുകയാണ് but on the way to the house ഭവനത്തിലേക്ക് പോകുന്ന വഴി he fainted and they took him to the hospital അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ ഒരു സാഹചര്യമുണ്ട് they found that he had a cancer in the blood leukemia adde avar ingane kandupidichu adeyathine blood cell cancer aanu and the doctor said they doctor ingane ask the wife to come bhariyode kadannu varan just 2 weeks was given to him adeyathine jeevane randaichu doctor that wife came from Fiji islands Fiji islands ninnum bhariya naattil adeyathe kaanan vannu and as I went to the doctor to see him to pray for him yan adeyathe kaanuvan hospital like arnu ennu doctor told me doctor enodu ingane parayu got only 2 weeks Only 2 weeks he has got. അദ്ദേഹത്തിന് രണ്ടാഴ്ച ലഭിച്ചു. I went to pray for him. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. But while I was praying, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു പോയി. I said accidentally. I was praying on the first day of the month of May. ഞാൻ മെയ് മാസത്തിന്റെ ആദ്യത്തെ ആഴ്ചയിലാണ് ഒന്നാമത്തെ ദിവസമാണ് ഇത് പ്രാർത്ഥിച്ചത്. I said, "Thank you, Lord, for taking him back to his place of work in September." ഓ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു ദൈവമേ സെപ്റ്റംബറിൽ അദ്ദേഹത്തെ തിരിച്ചു താൻ വർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് നീ കൊണ്ടുപോകുന്നതിനായി to make it short yan adu churiki parayam when he began to improve avan thanda rogathil and his wife had come adu wife kadannu vannu and one morning God said to me onnu varudhu prabhathil deivam ennodu ingane paranju go and ask her to go back to work deivam ennodu tirichu jolikku pogan aavashyapadunu astriyodu so when I went and told her she said to me ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു Pastor, my husband is suffering like this. എന്റെ ഭർത്താവ് ഇവിടെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നു. If I go and if he dies, ഞാൻ പോയാൽ ഇദ്ദേഹം മരിച്ചാൽ I would have to suffer the guilty feeling all through my life. ഞാൻ ഈ ജീവിതകാലം മുഴുവൻ ആ പാപഭാരം ചുമന്നുകൊണ്ട് നടക്കണം. My wife also told me not to go. എന്റെ ഭാര്യ പറഞ്ഞു പോകരുത്. But I had to obey the Holy Spirit. എനിക്ക് പരിശുദ്ധാത്മാവിനെ അനുസരിക്കാതെ നിവൃത്തിയില്ല എന്താണ് സംഭവിച്ചത് പൂർണ്ണമായും അവർ രണ്ടുപേരും പൂർണ്ണ സമയ സൂചിപ്പിച്ചിട്ടുണ്ട് Moody Bible Institute applied. They went and studied 4 years. Avar 4 varsham oda padichu. Both of them got their doctorates there. Avar rendu perum doctorate degree kara sthaapichu. Both of them are employed in the Moody Bible Institute. Avar rendu perum Moody Bible Institute il jolikkaraanu. Let me tell you this morning. Ee raathri njan there is nothing that my God cannot do. Enna devathinu cheyan kayyattu onnumilla. I love that song about faith that we sang the first song in the church. Naam aadhi paadiya vishwasathinte paattu enikku valare ishtappettu. Hallelujah. Hallelujah. Whatever we need from him namak endakke aavashyamundo all we need is to take the risk and go and touch him namak vendathella theranam shaktanana
ഒരു കാര്യം ചെയ്യണം, റിസ്ക് എടുത്ത് അവനെ ഒന്ന് തൊടാൻ നീ തയ്യാറാകണം. When you begin to speak to yourself, നീ നിന്നോട് സംസാരിക്കുമ്പോൾ, I know right now many of you are speaking to yourself. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാസ്റ്റർ പറയുന്നത് എന്റെ ജീവിതത്തിൽ നടന്നാൽ എത്ര നന്നായിരുന്നേനെ. Oh, if this really happened in my life, how beautiful it is. And I want to tell you, ഞാൻ നിങ്ങളോട് പറയട്ടെ, it will happen to you. ഇത് നിങ്ങൾക്ക് സംഭവിക്കും. It will happen to you. ഇത് നിങ്ങൾക്ക് സംഭവിക്കും. My God is so big. എന്റെ ദൈവത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. The reason that God has brought me here. The reason that God has brought me here. ഞാൻ ഏതാണ്ട് ഒരു വലിയവനായിട്ടല്ല. Because now I'm a big person. നിങ്ങളെ ഒന്ന് ഓർപ്പിക്കുവാൻ മാത്രമാണ് ദൈവം എന്നെ കൊണ്ടുവന്നത്. Just to remind you. That's just to remind you. നിങ്ങളെ ഒന്ന് ഓർപ്പിക്കാൻ വേണ്ടി മാത്രം. These things will happen. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. ഇന്ന് രാത്രി. ഇന്ന് രാത്രി. ഇരിക്കുന്നതായിടത്ത്. ഇരിക്കുന്നതായിടത്ത്. I want you to talk to yourself. നിങ്ങളോട് തന്നെ സംസാരിക്കുക. I want you to talk to yourself. നിങ്ങളോട് തന്നെ സംസാരിക്കുക. Just like this woman. Lord, I want to touch the hem of your garment. നിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങിൽ ഒന്ന് തൊടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I want to take the risk, Lord. ഞാൻ ഒരു ത്യാഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. I know that I cannot go out. എനിക്ക് വെളിയിൽ പോകാൻ ഒക്കത്തില്ല. ഞാൻ വെളിയിൽ പോയാൽ എല്ലാവരും എന്നെ. I cannot come out. It is not possible, Lord. It is not possible for me. But I have come. ഞാൻ ഇതാ കടന്നു വന്നിരിക്കുന്നു. ഞാൻ വന്നിരിക്കുന്നു. ഞാൻ ഇതാ വന്നിരിക്കുന്നു. And I want to touch the hem of your garment. ഞാൻ നിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങിൽ. I want to touch the hem of the garment. ഞാൻ നിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങിൽ. The whole church is full of his train. Oh, ഇന്ന് രാത്രി അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങല കൊണ്ട് ഈ ആലയം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. Oh, his glory is filling the house of the Lord. നീ അവന്റെ അടുക്കലേക്ക് വരേണ്ട ആവശ്യമില്ല. നീ അവന്റെ മുമ്പിൽ ഇരുന്നു അവൻ നിന്റെ അടുക്കലേക്ക് വന്നിട്ടുണ്ട്. On that particular moment.
And another scripture, another gospel, it says immediately. മറ്റൊരു സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നു, ആ നാഴികയിൽ immediately. So when you leave tonight, ഇന്ന് രാത്രി നിങ്ങൾ പോകുമ്പോൾ, tomorrow you need to come here with a testimony. ഇന്ന് നാളെ ഇവിടെ കടന്നു വരുന്നത് ഒരു സാക്ഷ്യമായിട്ടായിരിക്കും. Because I believe. ഞാൻ വിശ്വസിക്കുന്നു. I believe in the hope with the whole of my heart. ഞാൻ മുഴു ഹൃദയത്തോടെ ഇന്ന് രാത്രി വിശ്വസിക്കുന്നു. നിങ്ങളിൽ പലരും അവനെ തൊട്ടിട്ടുണ്ട്. You have many of you have touched him tonight. And അവൻ നിങ്ങളെ തൊട്ടിട്ടുണ്ട്. Many of him you have touched him. നിങ്ങൾ അവനെ തൊട്ടാലും സൗഖ്യം. Oh, if you touch him, it is deliverance. And അവൻ നിങ്ങളെ തൊട്ടാലും സൗഖ്യം. If he touches you, it is deliverance. And it is a mutual touch between God and you. അത് പരസ്പര ധാരണയിലുള്ള ഒരു ബന്ധമാണ്. Hallelujah. Oh, Hallelujah. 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 Oh, hallelujah. അതുകൊണ്ട് മൂന്നാമത്തെ സംഭവത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ നിങ്ങൾക്ക് വചനം തരാം. ലൂക്കോസ് 15th ചാപ്റ്റർ. ലൂക്കോസിന്റെ സുവിശേഷം 15th അധ്യായം. The prodigal. ആ മുടിയനായ പുത്രന്റെ കഥ. Hallelujah. Hallelujah. When he has spent all his money, avante panam ellam theerunnathu shesham, when there was nothing for him to look for, avante kayil avanu nokkuvan onnum illadirikkunna samayam, when he was even not able to get the food that was given to the pigs, pannikku kodukkunna vaalavare polum thinnuvanulla oru sahajaryam avan illadirikkumbol, that is when he began to speak to himself. Aa samayathana avan avanodu samsarichathu. Ente appante veettil ധാരാളം ആഹാരമുണ്ട്. Oh, in my father's house there are plenty of food. Every one of my servants are satisfied with what my father has. എന്റെ അപ്പനുള്ളതിൽ നിന്നും എന്റെ വീട്ടിലെ വേലക്കാരെല്ലാം തൃപ്തരായി വസിക്കുന്നു. So he began to speak to himself. അവൻ അവനോട് തന്നെ സംസാരിക്കാൻ ആരംഭിച്ചു. I will arise now. ഞാൻ ഇപ്പോൾ എഴുന്നേൽക്കുകയാണ്. I am going to my father. ഞാൻ എന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് മടങ്ങി പോകും. I will tell him. ഞാൻ അവനോട് ഇങ്ങനെ പറയും. I am not worthy to be called your son. പിതാവേ, നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. Please accept me as one of your servants. ഓ, എന്നെ നിന്റെ വേലക്കാരിൽ ഒരുത്തനായിട്ട് കണക്കാക്കണം. And when he decided that, അവൻ അത് തീരുമാനിച്ചപ്പോൾ, he no longer sat in the പന്നിയുടെ ഇടത്തു ഇരുന്നില്ല. He didn't stay with the pigs anymore. He just started walking home. അവനവന്റെ ഭവനത്തിലേക്ക് നടക്കാൻ ആരംഭിച്ചു. Thank God for a concerned father. ഓ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ കരുതലിനായി സ്തോത്രം. He had already given all the money. അവന്റെ പണമെല്ലാം അവൻ കൊടുത്തതാണ്. എങ്ങനെങ്കിലും പോരട്ടെ, വിട്ടില്ല. എങ്ങനെ? He didn't secure. He didn't think that he let him last. ഫോർ ദിവസം എന്റെ മകൻ തിരിച്ചു വരും. ഓ, he one day my son will come back. വരുമ്പോ പണത്തോട് വരുന്നില്ല. ഓ, when my son come back he will not come. ആരോഗ്യത്തോട് വരികയില്ല. He will not come with a healthy body. എല്ലാം നഷ്ടപ്പെട്ടവനായി. He will come back to my home. കണ്ണുനീരോട് കൂടെ. He will come lost as filthy. Oh, he came back. നീണ്ട താടിയോടെ. Empty handed. തലമുടിയോട് കൂടെ. Oh, ആരോഗ്യം നഷ്ടപ്പെട്ടവനായി. എന്റെ മകൻ ഒരു ദിവസം തിരിച്ചു വരും. One day my son will come back. And he was waiting for him. That father was waiting for him. But the son had to speak to himself. പക്ഷേ മകൻ അവനോട് തന്നെ സംസാരിക്കാൻ ആരംഭിച്ചു. എഴുന്നേറ്റ് ദൂരത്ത് വരുമ്പോ. ഓ, ഇനി അവൻ ഭവനത്തോട് അടുത്തില്ല. The father is an old man. പിതാവ് വളരെ വൃദ്ധനായ ഒരു മനുഷ്യൻ. എവിടുന്നാണ് നോക്കുന്നത്? ആ, ഇങ്ങനെ ദൂരെ നിന്ന് നോക്കുകയാണ്. But he came climb down every step. ആ ഓരോ സ്റ്റെപ്പ് നടന്നു എന്ന്. He came running to his son. അവൻ ആ പകന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയുള്ളതുപോലെ അവനെ കെട്ടിപ്പിടിച്ചു. അവന്റെ നാറ്റം ഒരു കാര്യമായിരുന്നില്ല. He didn't care about his smell. അവന്റെ ലുക്ക് ഒരു കാര്യമായിരുന്നില്ല. He didn't care about his look. എന്റെ രണ്ട് കരങ്ങളാൽ അവനെ കെട്ടിപ്പിടിച്ചു. The father wrapped his arms around him and hugged him really tight. He അവനെ ചുംബിച്ചു. He kissed him really well. And he took him home. And അവനെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. The reason. എന്താണ് കാരണം? This young man spoke to himself. അവൻ അവനോട് തന്നെ സംസാരിക്കുകയാണ്. I will arise and I will go to my home. ഞാൻ എഴുന്നേറ്റ് പിതാവിന്റെ ഭവനത്തിലേക്ക് പോകും. What is it that you are speaking tonight? എന്താണ് ഇന്ന് രാത്രി നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്? What are you speaking to yourself tonight? എന്താണ് ഇന്ന് രാത്രി നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്? ഞാൻ വീടും പണിത് പഠിത്തം പഠിക്കഴിഞ്ഞ് ഞാൻ എങ്ങനെ പോകുമെന്ന് പറയുമോ? ഓ, നിങ്ങൾ പഠി after I done my education get a good job and I leave my home. അഥവാ എന്റെ പിതാവിന്റെ വസ്ത്രത്തിന്റെ ഒന്ന് തൊങ്കല് ഒന്ന് തൊടാൻ ഞാൻ ഇറങ്ങും. Oh, you want to say tonight that I want to touch my father's dress at least tonight.
or like this young man adho ee yenga yovanakarane pol returning home ningal bhavanathilekku madangi varanano thirumani. I want you to begin to talk to yourself ningalodu thanne ningal samsarikkan aagrahikkan. Close our eyes tonight ningalude kannukal devasathilode. I want everyone to speak to yourself ningalodu thanne ningal samsarikku. But what you are going to speak is what you are going to receive ningal endanu ningalodu samsarikkunathu adanu ningalku labhikkunathu. This is an opportunity for you to speak miracle in your life samsarikkanulla avasaram. This is a time to speak miracle in your life idanu ningalude jeevithathile albhudangal samsarikkanulla avasaram. This is a time when you speak evangelism in your life ningalude jeevithathilekku suvisheshathinte oru pagarchakkayi ningal samsarikkanulla avasaram. Varangalum krupagalum samsarikkunathu ee samayamaanu. Oh, this is the moment that you are speaking to the master and you are not only that you will receive healing by the touching of the hem of the garment ninde vastrathinte thangal thoduvanayi devathodu samsarikkunnu. This is the time of receiving anything and everything from the heart of Jesus ninde devathinte karangalil ninakku aavashyamullathellam naa nee devidaanu. Whatever your needs may be tonight endaanu ninde aavashyam innu raathri spiritual athigamaanu physical shaaririgamaanu mental manasigamaanu whatever it is endayalum I feel that we need to just give a surrender to the Lord tonight indru raathri idu devathinte karangalilekku kodukkuva naan aashippadunnu. Hallelujah hallelujah endengilum aavashyam ningalude jeevithathil undu ennu pariyam inde endeng if you have any option in your life would you please stand up wherever you are ningalude kaalukal devasanil urappichu nilnettu nilku. I want to pray a prayer tonight indru raathri ningalkku vendi prarthikkan naan because when I pray ആ പ്രാർത്ഥനയ്ക്ക് it is not my prayer ഞാൻ എൻ്റെ പ്രാർത്ഥനയല്ല it is the desire of Jesus അത് യേശുവിൻ്റെ ഹിതമാണ് it is the desire of Jesus അത് യേശുവിൻ്റെ ഹിതമാണ് it is the concern of Jesus അത് യേശുവിൻ്റെ നിങ്ങളെക്കുറിച്ച് for you നിന്നെക്കുറിച്ചുള്ള hallelujah hallelujah ആ concern മുഖാന്തരമായിരിക്കുന്നതിരിക്കും അവൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. That is what Jesus is going for you you're going to do for Jenny tonight. Will you says I know the time is over but join with me with one little stanza of one old song ennodu kooda palaya oru paattinte stanza chernu paadam devathinte vachanam ipragaram parayunnundu. This is what the God of the Lord says avangalekku nokkavar irutti poi whoever looked into the Lord did go into darkness hello is the one ennodu chernu parayamo avangalekku nokkavar പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നിങ്ങളെ നിന്ദിതരായി വിടുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നിന്ദിതരായി ഒരു നാളും നിങ്ങളെ വിടുകയില്ല. അവൻ നിങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്നത് എഴുന്നേറ്റ് പണിയുവാൻ. A very beautiful old song. It's a very beautiful old song. നിന്ദിത പാത്രമായി മേവാൻ നമ്മെ നായകൻ കൈ വിടുവോ. നിന്ദിത പാത്രമായി മേവാൻ നമ്മെ നായകൻ കൈ വിടുവോ. എഴുന്നേറ്റു നാ പണു വീടുവാ തിരുകരങ്ങൾ തിരുക്കരങ്ങൾ നമ്മോടിയിരിക്കും. വ്യക്തിപരമായിട്ട് പാടിക്കൊള്ളുക. എഴുന്നേറ്റ് ഞാൻ പണിതുടമേ. തിരുക്കരങ്ങൾ എന്നോടിരിക്കും. Let the hand of the Lord will be with you as I want to write that in your heart. അത് നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എഴുന്നേറ്റ് ഞാൻ പണിതുടമേ. Arise and build. I will rise and build. തിരുക്കരങ്ങൾ എന്നോടിരിക്കും. And the hand of the Lord will be with you. Shall we all sing again? ആ അതെ ഒരുമിച്ച് ചേർന്ന് നിന്ദിത പാത്രരമേവാ
നമ്മെ നായകൻ കൈവിടുമോ? നിന്നിത പാത്രരടേവാ, എന്റെ നായകൻ കൈവിടുമോ? Thank you.